ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഇപ്പൊ എന്തിനു വേണ്ടിയിട്ടാണ് നാരദ് മുനി വ്യാസദേവന്റെ ആശ്രമത്തിലേക്ക് വന്നിരിക്കുന്നത്? എന്തിനു വേണ്ടിയിട്ടായിരിക്കണം? അതായത് ഭാഗവതം എല്ലാ വേദങ്ങളും എഴുതിയിട്ടും വ്യാസദേവന് ഒരു ആനന്ദം അല്ലെ, ആ ഒരു സന്തോഷം ലഭിച്ചില്ല. അതുകൊണ്ട് അതിന്റെ ഉത്തരം പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് അത് എന്തുകൊണ്ടാണെന്നുള്ളത്. അപ്പൊ അത് ഒരു ഗുരു അല്ലെ, ഗുരു എന്തിനു വേണ്ടിയിട്ടാണ് നമ്മുടെ അടുത്തേക്ക് വരുന്നത്? നമ്മളെ അനുഗ്രഹിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയാ വിഷമങ്ങളൊക്കെ തീർക്കാൻ. ആധ്യാത്മികമായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അപ്പോഴേക്കും നമ്മുടെ ശിക്ഷാഗുരു അല്ലെങ്കിൽ ദീക്ഷാഗുരു വന്നിട്ട് നമ്മളെ അനുഗ്രഹിക്കും, അല്ലെ നമ്മളെ കൂടെ ഉണ്ടാകും ആ ഒരു സമയത്ത്. അപ്പം നമ്മൾ എന്താ വേണ്ടത്? ഗുരുവിൽ ആശ്രയം എടുക്കണം അല്ലെ, ഗുരുവെ സമീപിക്കണം. ഭഗവത്ഗീതയിലെ ഏത് ശ്ലോകമാണ് അത് പറയുന്നത്? ഗുരുവിനെ സമീപിക്കണം എന്നുള്ളത് ശ്ലോകം ഭഗവത്ഗീത. പ്രണിപാതേന പരിപ്രശ്നേന സേവയ. 3 കാര്യങ്ങളാണ് ചെയ്യേണ്ടത് അല്ലെ. തത്വിധി പ്രണിപാതേന പരിപ്രശ്നേന സേവയ, 3 കാര്യങ്ങൾ. അപ്പം സേവ ചെയ്യണം, പിന്നെ പരിപ്രശ്നന ചോദ്യങ്ങൾ ചോദിക്കണം. അപ്പം ഇവിടെ ശൗനകാദി ഋഷികൾ സുതഗോസ്വാമിയോടും പരീക്ഷിത് മഹാരാജാവ് ശുകദേവ് ഗോസ്വാമിയോടും ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് അതിനുള്ള ഉത്തരങ്ങൾ അവർക്ക് കിട്ടിയത്. അപ്പം അതുപോലെ ഇവിടെ വ്യാസദേവന് പക്ഷെ എങ്ങനെയാണ് അപ്പൊ നാരദ് മുനി അവിടെ എത്തിയത്? നാരദ് മുനി എങ്ങനെയാണ് വ്യാസദേവന്റെ അടുത്തേക്ക് വന്നത്? എന്താ മാതാജി? പുഞ്ചിരി തൂക്കിക്കൊണ്ടാണ് വന്നത്. എങ്ങനെ വന്നത്? വ്യാസദേവന്റെ ക്ഷേമം അറിയാൻ വേണ്ടിട്ടും. പക്ഷെ ആ ഒരു സമയത്ത്, ആ വ്യാസദേവൻ വിഷമിക്കുന്ന ആ സമയത്ത് എങ്ങനെ നാരദ് മുനി എത്തി? സമയമാകുമ്പം ഗുരു എത്തും. അത് മാത്രല്ല, വേറൊരു കാര്യം കൂടിയുണ്ട്. എങ്ങനെയാണോ ധ്രുവ മഹാരാജാവ് സുനീതി എന്താ പറയാ അച്ഛൻ ഉത്തനപാത അവിടെ അങ്ങനെ മടിയിലിരിക്കാൻ അവിടെ പ്രശ്നം ഉണ്ടാക്കി, സുരുചി അവിടെ പ്രശ്നം ഉണ്ടാക്കിയ സമയത്ത് സുനീതിയുടെ അടുത്ത് പോയപ്പോ സുനീതി പറഞ്ഞു, കാട്ടിൽ പോയാൽ ഭഗവാനെ കാണാം, ഭഗവാന് മാത്രമേ നിന്റെ പ്രശ്നത്തിന് ഉത്തരം കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. ആ സമയത്ത് കറക്റ്റ് നാരദ് മുനി അവിടെ എത്തി. അതാ എങ്ങനെയാണ് നാരദ് മുനി അവിടെ എത്തുന്നത്? ഇവിടെ അതുപോലെ തന്നെ ഭക്തന്മാർക്ക് വേണ്ടിയിട്ട് പറഞ്ഞിരിക്കുന്നില്ല മാതാജി. ഭക്തന്മാർക്ക് വേണ്ടിയിട്ട് ഭഗവാൻ വരുന്നു. ഭക്തന്മാർക്ക് വേണ്ടിയിട്ട് ഭഗവാൻ ഒരു നിമിത്തം മൂലം പറഞ്ഞിരിക്കും. ഓക്കെ, പക്ഷെ എങ്ങനെയാണ് ആ ഗുരുവിനെ അറിഞ്ഞത് എന്റെ ശിഷ്യന് എന്റെ ആവശ്യമുണ്ട് എന്നുള്ളത്? അതാണ് ഗുരു ഭക്തനോട് ഭഗവാന്റെ ചൈത്യഗുരുവിന്റെ നിർദ്ദേശം. ചൈത്യഗുരു, വെരി ഗുഡ്. ചൈത്യഗുരു ഭഗവാൻ നമ്മുടെ ഹൃദയത്തിൽ പരമാത്മാവായിട്ട് ക്ഷീരോദശ വിഷ്ണു ഉണ്ട് അല്ലെ. അതേ ഭഗവാൻ തന്നെയാണ് ചൈത്യഗുരു. ചൈത്യ എന്ന് പറഞ്ഞ ഹൃദയത്തിലെ ഗുരുവായിട്ട് ഭഗവാനുണ്ട്. ആ ഭഗവാൻ ചൈത്യഗുരു. ആ ഭഗവാനാണ് നമ്മുടെ ഒരു ആത്മാവ് ആധ്യാത്മികമായിട്ട് വിഷമിക്കുമ്പോഴും, അല്ലെങ്കിൽ നമുക്ക് ഉയർച്ച വേണമെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ സിൻസിയർ ആയിട്ട് നന്നായിട്ട് നമ്മൾ ജപിക്കുമ്പോഴും ഒക്കെ ആ ചൈത്യഗുരുവാണ് പുറത്തേക്ക് ഗുരുവായിട്ട് വരുന്നത്. അതേ ചൈത്യഗുരുവാണ് ശാസ്ത്രങ്ങളായിട്ട് വരുന്നത്. പറയുന്നുണ്ട് പ്രഭുപാദർ, ചൈത്യഗുരുവാണ് നമുക്ക് നമ്മുടെ ദീക്ഷാഗുരു ശിക്ഷാഗുരുക്കന്മാരായിട്ട് പുറത്തേക്ക് വരുന്നത്. അപ്പൊ അതുപോലെ ചൈത്യഗുരുവായ ക്ഷീരോദശ വിഷ്ണുവായ ഭഗവാൻ, വ്യാസദേവൻ ഭഗവാനാണ് കൃഷ്ണദ്വൈപായന വ്യാസ്. എങ്കിൽ കൂടെ ഒരു ജീവാത്മാവിന്റെ പോലെ ഒരു ലീലകളാണ് ചെയ്യുന്നത്. ഒരു ഗൃഹസ്ഥന്റെ ലീലകൾ ചെയ്യുമ്പോൾ ആ സമയത്ത് അദ്ദേഹത്തിനും അതുപോലെ തന്നെ ഭഗവാൻ അല്ലെ, എങ്ങനെയാണോ ധ്രുവ മഹാരാജ് ആ ഭഗവാനെ തേടിയിട്ട് കാട്ടിലേക്ക് പോയി ഘോര തമസ് 6 മാസം കൊണ്ട് ഭഗവാനെ കാണാൻ പറ്റി അല്ലെ, 5 വയസ്സുള്ള കുട്ടി. അപ്പം ആ സമയത്തും നാരദ് മുനി, അതുപോലെ ഇന്ദ്രനും മറ്റു ദേവന്മാരും കയാതുവെ തട്ടിക്കൊണ്ടുപോയിട്ട് അവിടെ വയറ്റിലുള്ള പ്രഹ്ലാദനെ നശിപ്പിക്കാൻ ശ്രമിച്ചപ്പം അവിടെയും നാരദ് മുനിയാണ് ആദ്യം എത്തിയത് അല്ലെ. കാരണം ഭഗവാനാണ് ചൈത്യഗുരുവായിട്ട് അവരുടെ ഹൃദയത്തിലുണ്ട്. ആ ഭഗവാൻ പുറത്തേക്ക് ഗുരുവായിട്ട് വരുന്ന പറയുന്നത്. കാരണം ഗുരു ഭഗവാന്റെ പ്രതിനിധിയാണ് അല്ലെ. സാക്ഷാത് ഹരിത്വേന സമസ്ത ശാസ്ത്രേ. അപ്പൊ അതുപോലെ വ്യാസദേവൻ ഇവിടെ വിഷമിക്കുന്ന സമയത്ത് നാരദ് മുനി
ഭഗവാൻ തന്നെ ചൈത്യഗുരുവായിട്ട് പുറത്തേക്ക് നാരദ് മുനിയായിട്ട് വരുന്നത്. അപ്പം വ്യാസദേവന് നാരദന്റെ ശ്രീമദ് ഭാഗവത നിർദ്ദേശങ്ങളാണ് ഈ അധ്യായത്തിൽ, അതായത് 5-ാം അധ്യായത്തിൽ നമ്മൾ കാണാൻ പോകുന്നത്. അപ്പൊ ഇതില് ഓക്കെ, അപ്പൊ ആദ്യത്തെ 7 ശ്ലോകങ്ങള് ശ്രീനാരദന്റെ അന്വേഷണങ്ങളും വ്യാസദേവന്റെ പ്രതികരണങ്ങളും. അതായത് നാരദനെ അന്വേഷിക്കുകയാണ് ക്ഷേമൊക്കെ. മാതാജി പറഞ്ഞാല് ക്ഷേമം അന്വേഷിക്കാൻ തന്നെയാണ് ഗുരു വരുന്നത്. അപ്പൊ ക്ഷേമം അന്വേഷിക്കാൻ വരുന്നു, പിന്നെ വ്യാസദേവൻ പ്രതികരിക്കുന്നു. 8 മുതൽ 22-ാമത്തെ ശ്ലോകം വരെ ശ്രീനാരദൻ വ്യാസദേവനോട് ശ്രീകൃഷ്ണന്റെ ലീലകൾ വിവരിക്കേണ്ടതിന്റെ പ്രാധാന്യം വെളിപ്പെടുത്തുന്നു. അപ്പൊ പറയുന്നു, നിന്റെ ദുഃഖത്തിന്റെ കാരണം എന്തുകൊണ്ടാ? നീ ഭക്തിയെ പറ്റിയിട്ടോ ഭഗവാൻ കൃഷ്ണന്റെ ലീലകളെ കുറിച്ചോ വിവരിച്ചില്ല, അതുകൊണ്ടാണ് നിനക്ക് ഈ ദുഃഖങ്ങൾ അനുഭവപ്പെടുന്നത്. അപ്പൊ അതാണ് കാര്യം. എന്ന് ഞാൻ ഭാഗവതം വായിക്കുമ്പം 7-ാം സ്കന്ധം തോന്നുന്നു, അത് വായിക്കുമ്പം അതില് പ്രഹ്ലാദ് മഹാരാജ് പറയുന്നുണ്ട്, ഭഗവാനെ കുറിച്ച് പറയുന്നില്ലെങ്കിൽ, ഭഗവാന്റെ നാമം ജപിക്കുന്നില്ലെങ്കിൽ, ഭഗവാന്റെ സേവ ചെയ്യാത്ത ഒരാൾക്കും ഈ ലോകത്ത് സന്തോഷിക്കാൻ പറ്റില്ല. കാരണം കർമ്മികളൊക്കെ എന്താ ചെയ്യുന്നത്? ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി മാത്രം പോകുന്നു, അല്ലെ? ചർവിത ചർവനാന. അതായത് നമ്മൾ കരിമ്പ് ജ്യൂസ് ഒക്കെ കണ്ടിട്ടില്ലേ? അപ്പൊ ഈ കരിമ്പ് ആ ഒരു മെഷീനിൽ ഇട്ട് കഴിഞ്ഞാൽ ഒരു 2-3 വട്ടം ഇട്ട് കഴിഞ്ഞാൽ അതിന് ജ്യൂസ് വരും. പക്ഷെ പിന്നെയും ഇട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അതിന് ജ്യൂസ് കിട്ടില്ല. അപ്പൊ അതുപോലെ അതിന്റെ ആ ഒരു ടേസ്റ്റ്, രസം പോയി കഴിയും, അല്ലെ? മാതാജി കോഹോസ്റ്റ് ആക്കിയിട്ടുണ്ട്. അപ്പം അതിന്റെ രസം പോയി കഴിയും. മാതാജി ഒരു കാര്യം, ഒരു സാംസങ് SM-A266B പറഞ്ഞ ആരോ ജോയിൻ ചെയ്തിട്ടുണ്ട്. ആരാന്ന് അറിയില്ല, പേരൊന്ന് പറയാവോ? ആരാ ജോയിൻ ചെയ്തേ? സാംസങ് SM-A266B എന്ന ഒരു പേരില്ല മാതാജി. ഞാനൊന്ന് അറ്റൻഡൻസ് മാർക്ക് ചെയ്യായിരുന്നു. ഹരേ കൃഷ്ണ, അൺമ്യൂട്ട് ചെയ്തോളൂ, അല്ലെങ്കിൽ ഞാൻ റിമൂവ് ആക്കേണ്ടി വരും. ഹരേ കൃഷ്ണ. സാംസങ് SM-A266B. അതുപോലെ മാതാജി രാധിക മോഹൻ കൃഷ്ണദാസ്, രാധിക മോഹൻ കൃഷ്ണദാസ്, ഹരേ കൃഷ്ണ. അത് പ്രഭുവാണ്. അവരുണ്ട്, ക്ലാസ്സിലുണ്ട്, പരീക്ഷ എഴുതാറുണ്ട്. പ്രഭുവിന്റെ മാർക്ക്, പക്ഷെ പ്രഭു സാധാ മെസ്സേജ് ആണ് അയച്ചത്, വാട്സപ്പ് എല്ലാവർക്കും ഒന്നും അയച്ചത്, അല്ലേ? വാട്സപ്പ് ആണല്ലോ അയക്കാറ്. പക്ഷെ സാധാ മെസ്സേജാ വന്നിട്ടത്. ഓക്കെ, അപ്പൊ ഞാൻ ആ പേപ്പർ കൂടെ കറക്റ്റ് ചെയ്തിട്ട് അയക്കാം. പക്ഷെ അതിൽ സ്ക്രീൻഷോട്ടിൽ പ്രഭുവിന്റെ കണ്ടില്ല ഞാൻ അറ്റൻഡൻസ് എടുത്തപ്പോ, അന്ന് എക്സാമിന്റെ അന്ന്. ശരി, മാതാജി പ്രഭു ഇവിടെ ഉണ്ട്. അപ്പം ഇവിടെ ഉണ്ട്, ഞാൻ പറഞ്ഞാൽ മതി. വീഡിയോ ആരാന്നറിയില്ല, അല്ലെ മാതാജി? ഞാൻ റിമൂവ് ആക്കാമെങ്കിൽ. അതെ, ആരാന്ന് അറിയില്ല, വീഡിയോ ഓൺ ആക്കിയിട്ടില്ല. അതെ, അറ്റൻഡ് ചെയ്യുന്നില്ല. കുഴപ്പമില്ല, റിമൂവ് ചെയ്ത്. ഓക്കെ. അപ്പൊ 23 മുതൽ 31 വരെയുള്ള ശ്ലോകങ്ങൾ ശ്രീ നാരദ മുനി തന്റെ മുൻകാല ജീവിതം വിവരിക്കുന്നു. എങ്ങനെയാണ് നാരദ് മുനി ഒരു ശൂദ്രന്റെ പുത്രനായിട്ട്, അല്ലെ, ദേവി ഒരു ദാസിയായിരുന്നു അമ്മ. അപ്പൊ ആ പുത്രനായിട്ട് ജനിച്ചതും, പിന്നെ 4 ഭക്തിവേദാന്തികൾ വന്നിട്ട് ചാതുർമാസ്യമാരെ സേവ ചെയ്തതും, അതൊക്കെയാണ് പറയാൻ പോകുന്നത്. പിന്നെ 32 മുതൽ 40-ാമത്തെ ശ്ലോകത്തിൽ ശ്രീ നാരദൻ വ്യാസദേവനെ ഉപദേശിക്കുന്നു. പിന്നെ അവസാനം ചുരുക്കത്തിൽ കർമ്മത്തിന്റെയും ജ്ഞാനത്തിന്റെയും പ്രക്രിയകൾക്കെതിരെ ഭക്തിയുടെ ആധിപത്യം ഈ അധ്യായത്തിൽ സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അതാണ് മെയിൻ ആയിട്ട് ഭക്തിയെ കുറിച്ച്. കാരണം വ്യാസദേവൻ ഭഗവാൻ തന്നെയാണ്, എന്നിട്ടും നാരദ് മുനി പറയാണ്. കാരണം എന്താ പറയുന്നത്? വ്യാസവേത്തി ശുഖവേത്തി വ്യാസവേത്തി ന വേത്തിവ, അഹം വേത്തി ശുഖവേത്തി വ്യാസവേത്തി ന വേത്തിവ. ഭാഗവതം മഹാദേവൻ ശിവൻ പറയുന്നു, എനിക്കറിയാം ഭാഗവതം. പിന്നെ ആരാ? ശുഗദേവ് ഗോസ്വാമിക്ക് അറിയാം, ശുഗദേവന് അറിയാം. പിന്നെ വ്യാസവേത്തീന വേത്തിവ, വ്യാസദേവന് ഭാഗവതം അറിയോ അറിയില്ല എന്നോ എനിക്കറിയില്ല എന്ന്. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? വ്യാസദേവനാ ഭാഗവതം എഴുതിയത്, അല്ലെ? പക്ഷെ എന്തുകൊണ്ടാ വ്യാസദേവന് ഭാഗവതം അറിയില്ല അല്ലെങ്കിൽ അറിയാം എന്ന് പറയുന്നത്? എന്തുകൊണ്ടാ അറിയോ? അതായിരിക്കെങ്കിലും. ശിവന് ഭാഗവതം അറിയാം, ശുഗദേവ് ഗോസ്വാമിക്ക് അറിയാം, പക്ഷെ വ്യാസദേവൻ ഭാഗവതം രചിച്ച ആളാണ്. പക്ഷെ അദ്ദേഹത്തിന് ഭാഗവതം അറിയാം അല്ലെങ്കിൽ അറിയില്ല. അങ്ങനെ പറയുന്നത് എന്തുകൊണ്ടാ? വ്യാസവേത്തീന വേത്തിവ, ഭഗവാന്റെ അവതാരം തന്നെയാണ്. ഭഗവാന്റെ അവതാരം തന്നെയാണ്. അപ്പൊ ഭഗവാനായ കഴിഞ്ഞാൽ വ്യാസദേവന് ഭാഗവതം മനസ്സിലാവില്ല. പക്ഷെ ഭക്തനായിട്ട് കഴിഞ്ഞാൽ, അതായത് നാരദ് മുനിയുടെ ശിഷ്യനായിട്ട് വന്നു കഴിഞ്ഞാൽ വ്യാസദേവന് ഭാഗവതം മനസ്സിലാവും. അതിന്റെ അർത്ഥം എന്താ? മഹാദേവൻ ഡിവോട്ടിയാണ്, അല്ലെ? എന്താ പറയാ,
നിമ്നഗാനാം യഥാ ഗംഗാ ദേവാനാം അച്യുതോ യഥാ വൈഷ്ണവാനാം യഥാ ശംഭോ പുരാണാർപ്പുദിനോ. സോ വൈഷ്ണവാനാം യഥാ ശംഭോ, വൈഷ്ണവന്മാരിൽ ഏറ്റവും ഉന്നതനായിട്ടുള്ളത് മഹാദേവൻ. പിന്നെ ശുകദേവ് ഗോസ്വാമി ആരാ? രാധാറാണിയുടെ തത്തയാണ് അല്ലെ, ശുക. വ്യാസദേവൻ ഭഗവാനായിട്ടാണ് വരുന്നത്. കൃഷ്ണ ദ്വൈപായന വ്യാസായിട്ട് വരുന്നുണ്ടെങ്കിൽ ഭാഗവതം മനസ്സിലാവില്ല എന്ന് പറയുന്നു. പക്ഷേ നാരദ മുനിയുടെ ശിഷ്യനായ വ്യാസദേവനാണെങ്കിൽ ഭാഗവതം. അപ്പൊ ഭാഗവതം മനസ്സിലാവണമെങ്കിൽ എന്ത് വേണം? നമുക്ക് ഗുരു ഉണ്ടാവണം അല്ലെ. പ്രതി ശ്ലോക പ്രതി അക്ഷര നാനാർത്ഥകായ കൃഷ്ണ തുല്യ ഭാഗവത. എനിക്കറിയാം, ശ്ലോകം അറിയോ? കൃഷ്ണ തുല്യ ഭാഗവത, കൃഷ്ണന് തുല്യമാണ് ഭാഗവതം. ഇതില് ചൈതന്യ ചരിതാമൃതത്തിൽ പറയുന്നത് കൃഷ്ണ തുല്യ ഭാഗവത, അതായത് കൃഷ്ണന് തുല്യമാണ് ഭാഗവതം. പിന്നെന്താ? പ്രതി അക്ഷര പ്രതി അർത്ഥനാന അർത്ഥകായ. ഓരോ ശ്ലോകവും ഓരോ വരിക്കും കുറെ അർത്ഥമുണ്ട് ഭാഗവതത്തില്. ചൈതന്യ ചരിതാമൃതം മധ്യലീല 24-ാം അധ്യായം 318-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് എന്താ? കൃഷ്ണ തുല്യ ഭാഗവത വിഭു സർവാശ്രയ. കൃഷ്ണ തുല്യ ഭാഗവത, കൃഷ്ണൻ തന്നെ, ഭഗവാൻ തന്നെ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട് ഭഗവാന് തുല്യമായിട്ട് ആരില്ലാന്ന്. ഏതാ ശ്ലോകം? 7-ാം അധ്യായം. വെരി ഗുഡ്. മത്ത പരതരം നാനി ധനഞ്ജയ മൈ സർവമിതം പ്രോക്തം സൂത്രേ മണിഗണായിവ. മത്ത പരതരം ഞാൻ അന്യ. കൃഷ്ണന് തുല്യ. കൃഷ്ണൻ പറയുന്നു എന്റെ മേലെയായിട്ട് ആരുമില്ല, എന്നെ ഈക്വൽ ആയിട്ട് ആരില്ല. അപ്പം അതുകൊണ്ട് തന്നെ കൃഷ്ണന്റെ വേറെ പേരെന്താ? കൃഷ്ണന് തുല്യമായിട്ട് കൃഷ്ണന് സമമായിട്ടല്ല. പക്ഷേ ചൈതന്യ ചരിതാമൃതത്തിൽ പറയുന്നത് കൃഷ്ണന് തുല്യമായിട്ട് ഒരാളുണ്ട്. ആരാത്? ഭാഗവതം. കൃഷ്ണ തുല്യ ഭാഗവതം. കാരണം കൃഷ്ണനും ഭാഗവതം തമ്മിൽ വ്യത്യാസമില്ല. അല്ലെങ്കിൽ നാമം നാമി, നാമം അഭിന്നത്വം നാമനാമിന. കൃഷ്ണനും ഭഗവാന്റെ നാമവും തമ്മിൽ വ്യത്യാസമില്ല. അപ്പൊ കൃഷ്ണ തുല്യ ഭാഗവതം. വിഭു സർവാശ്രയ, ഏറ്റവും വലിയ സർവാശ്രയമാണ്. പ്രതി ശ്ലോക പ്രതി അക്ഷര നാനാ അർത്ഥക്കായ. ഓരോ ശ്ലോകവും ഓരോ അക്ഷരത്തിനും നാനാ അർത്ഥമുണ്ട്. ഓക്കെ. ഇപ്പൊ ശ്രീമദ് ഭാഗവതം എല്ലാറ്റിന്റെയും പരമാനാഥനും അഭയവുമാണ്. കൃഷ്ണനെ പോലെ തന്നെ മഹത്തരമാണ്. ശ്രീമദ് ഭാഗവതത്തിലെ ഓരോ ശ്ലോകത്തിലും ഓരോ അക്ഷരത്തിലും വ്യത്യസ്ത അർത്ഥങ്ങളുണ്ട്. അപ്പം ആരോ പ്രാർത്ഥിച്ചില്ലേ ഭഗവാനെ നല്ലവണ്ണം വരുത്തണേ, നല്ല വണ്ണം വരുത്തണേ പ്രാർത്ഥിച്ചിട്ട് നല്ല വണ്ണം വന്നു. അപ്പം അതുപോലെ നമ്മൾ ഓരോ ശ്ലോകം ചൊല്ലുമ്പോഴൊക്കെ അഭന്ത്യവന്ധ്യതി, ഏതെങ്കിലും ശ്ലോകം നമ്മൾ തെറ്റായിട്ട് ചൊല്ലിയാൽ പോലും അതിൽ കുഴപ്പമില്ല. പക്ഷെ അതിന്റെ അർത്ഥം നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഗുരു ശിഷ്യ പരമ്പരയിലൂടെ വരുന്ന ആചാര്യന്മാർ എഴുതിയ ഭാഗവതം തന്നെ നമ്മൾ സ്വീകരിക്കണം. ചില പേരൊക്കെ ഏതൊക്കെയോ ആചാര്യന്മാർ ഭാഗവതമൊക്കെ വായിക്കും, അവർ വിചാരം വെറും ശ്ലോകം ചൊല്ലി പോയാൽ മതി. അങ്ങനെയല്ല, ഭക്തിവേദാന്ത ഭാവാർത്ഥം ഉള്ളതും ഏതാ? ഇസ്കോണിലെ ഭാഗവതത്തിൽ മാത്രമാണ്. അതുകൊണ്ട് ഇസ്കോണിലെ ഭാഗവതം കാണുമ്പോൾ എല്ലാവർക്കും അതിശയാണ്, ഇത്ര വലിയ ബുക്കോ, ഇത്രയും 18 വോളിയം, എന്താ പറയാ 12 സ്കന്ധങ്ങളായിട്ട്. പക്ഷെ വേറെ നിങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒറ്റ ഒരു ബുക്കേ ഉണ്ടാവും അല്ലെ, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ. പക്ഷെ നമ്മുടെ 10-ാം സ്കന്ധം തന്നെ 4 ബുക്ക് ഉണ്ടാവും. ഇത്രയും ഉണ്ടോ ഭാഗവതം? വെറും ശ്ലോകം മാത്രം പോരെ. പക്ഷെ ശ്ലോകം മാത്രം വായിച്ചുകൊണ്ട് കുറച്ച് പുണ്യം, അജ്ഞാത സുഹൃതി കിട്ടുന്നല്ലാണ്ട് അതിൽ ഒരു അർത്ഥവും നമുക്ക് മനസ്സിലാവാൻ പോകുന്നില്ല. പക്ഷെ ഇസ്കോണിൽ അതുകൊണ്ട് തന്നെ ശ്രീല പ്രഭുപാദർ നമുക്ക് ഭാഗവതം സിമ്പിൾ ആയിട്ട് ആക്കി തന്നു അല്ലെ. അതായത് ഭാവാർത്ഥം ആർക്ക് വേണമെങ്കിലും വായിച്ചിട്ട് ഭാഗവതം മനസ്സിലാക്കാൻ പറ്റും. കാരണം അത് ഗുരു ശിഷ്യ പരമ്പരയിൽ നിന്ന് വന്നത് കൊണ്ടാണ്. നമുക്കിപ്പോ കൃഷ്ണ പ്രേമം കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും എളുപ്പമായ മാർഗം എന്താ? ഗുരു ശിഷ്യ പരമ്പരയിലൂടെ പോയാൽ നമുക്ക് കൃഷ്ണപ്രേമം വേഗം കിട്ടും. അപ്പൊ ഇതില് കൃഷ്ണ തുല്യ ഭാഗവത. ഒരാളുടെ ഗുരുവിന് ആത്മവിശ്വാസത്തോടെ തന്റെ ഹൃദയം എങ്ങനെ വെളിപ്പെടുത്താമെന്നും ഗുരുവിൽ അഭയം പ്രാപിക്കാമെന്നും ഈ അധ്യായം കാണിച്ചു തരുന്നത്. എങ്ങനെയാണ് അർജുനൻ ശിഷ്യസ്ഥ അംശാദിമാം ത്വം പ്രപന്നം എന്ന് പറഞ്ഞിട്ട് അർജുൻ കൃഷ്ണന്റെ ശിഷ്യനായി. അതുപോലെ തന്നെ ഇവിടെ വ്യാസദേവൻ ഭഗവാനായിട്ട് പോലും ഒരു ആചാര്യന്റെ റോള് കാണിച്ചു തരാണ് അല്ലെ. ആചാര്യൻ നമുക്ക് എല്ലാവരും കാണാം. ചൈതന്യ മഹാപ്രഭുവിന് ഈശ്വരപുരി, കൃഷ്ണന് സാന്ദീപനി മുനി, അങ്ങനെ എല്ലാവരും ഗുരുവിനെ സ്വീകരിച്ചു, ഭഗവാനായിട്ട് പോലും അല്ലെ. അപ്പൊ അത് നമുക്കും ഗുരുവിനെ സ്വീകരിക്കേണ്ട പ്രാധാന്യത്തെ കുറിച്ചിട്ടാണ് പറയുന്നത്. പിന്നെ ശ്രീല വ്യാസദേവന്റെ മാതൃകാപരമായ ശിഷ്യൻ എന്ന മനോഭാവം, അതായത് വ്യാസദേവൻ ഭഗവാനായിട്ട് കൂടെ ശിഷ്യന്റെ റോള് അല്ലെ. ഇപ്പൊ ഈ ചിത്രത്തിൽ കാണുന്നുണ്ട് അല്ലെ. നാരദ മുനി ഭക്തനാ,
വ്യാസദേവനാണ് ഭഗവാൻ, കൃഷ്ണ ദ്വൈപായന ശക്തിയാവേശ അവതാരാണ് ഭഗവാന്റെ. എന്നിട്ടും തൊഴുതു നിൽക്കുകയാണ് ഗുരുവിന്റെ മുമ്പിൽ. അപ്പം നമ്മള് അതുകൊണ്ടാ പറയുന്നത്, എത്ര വലിയവരായാലും നമ്മൾ ആ ഗുരുവിന്റെ മുമ്പിൽ നമ്മൾ ആ ഒരു എളിമത്തം കാണിക്കലില്ല നമ്മള്, എങ്കിൽ മാത്രമേ നമുക്ക് ഭക്തിയിൽ വരാൻ പറ്റൂ. അപ്പൊ ഇതില് ശ്രീമദ് ഭാഗവതം വ്യാസദേവന്റെ നിരാശയെ കുറിച്ചുള്ള നാരദന്റെ രോഗ നിർണയം, അല്ലെങ്കിൽ നാരദൻ പറഞ്ഞു കൊടുക്കണം എന്താണ് ആ കാരണം. ഒരാളെ നിരാശയുടെയും ഹൃദയത്തിലെ അസംതൃപ്തിയുടെയും മൂല കാരണം എന്ന് പറഞ്ഞാൽ എന്താ? ഭക്തിയുടെ സേവ നമ്മൾ ചെയ്യുന്നില്ല, അത് തന്നെ അല്ലെ. അതുകൊണ്ടാണ് ഭഗവാന്റെ നാമം ജപിക്കുന്ന ആളും ഭഗവാനെ പറ്റി കീർത്തനം അല്ലെങ്കിൽ ശാസ്ത്രങ്ങളൊക്കെ കേൾക്കുന്നവർക്ക് എപ്പോഴും ആനന്ദം ഉണ്ടാവും. ആനന്ദാബുദ്ധി വർധനം പ്രതിപദം പൂർണ്ണാമൃതാസാധനം. ഓരോ ദിവസം നാമം ജപിക്കും നമ്മുടെ സന്തോഷം കൂടി വരും. പക്ഷെ കൃഷ്ണാവബോധത്തിൽ ഇല്ലാത്ത ഒരാളാണെങ്കിൽ, അതുകൊണ്ടല്ലേ വലിയ വലിയ നിങ്ങൾക്ക് കാണാൻ പറ്റും അല്ലെ, ഫിലിം സ്റ്റാർസ് ആയാലും എത്ര കോടീശ്വരന്മാരായാലും അവരൊക്കെ ആത്മഹത്യ വരെ എത്തുന്നത് എന്തുകൊണ്ടാ? കാരണം അവർക്ക് ശരിയായ ആനന്ദം കിട്ടത്തില്ല. എല്ലാ പൈസയും സമ്പത്തും എല്ലാം ഉണ്ടായിട്ടും പ്രശസ്തിയും ഒക്കെ ഉണ്ടായിട്ടും അവർക്ക് കാരണം ഈ ആത്മാ സുപ്രസീതതി, ആത്മാവിനെ സന്തോഷിപ്പിക്കാൻ എന്താ കച്ച സവൈ പുംസ പരധർമ്മോ ഏതോ ഭക്തിരതോക്ഷ, ഭക്തി ചെയ്താൽ മാത്രമേ ഒരാൾക്ക് യഥാർത്ഥത്തിൽ ആനന്ദം എന്താണെന്ന് മനസ്സിലാവില്ല അല്ലെ. അപ്പൊ കൃഷ്ണാവത്തിൽ എത്തിക്കഴിഞ്ഞാൽ മാത്രമേ ആ ഒരു ആനന്ദം നമുക്ക് കിട്ടൂ. അതുകൊണ്ടാണ് നമ്മള് റീച്ച് ചെയ്യണം, അല്ലെങ്കിൽ കൂടുതൽ ആൾക്കാരെ കൃഷ്ണാമത്തിൽ കൊണ്ടുവരാൻ വേണ്ടി പറയുന്നത്. കാരണം ജീവിതത്തിലെ യഥാർത്ഥ ആനന്ദം അവർക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ വ്യാസദേവൻ നിരാശയിലാണുള്ളത്. നാരദമുനി പക്ഷേ പുഞ്ചിരിക്കുകയാണ് ഇവിടെ. എന്തുകൊണ്ടായിരിക്കണം നാരദമുനി പുഞ്ചിരിച്ചത്? നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട് അല്ലെ ഫോട്ടോയില്. എന്തുകൊണ്ടായിരിക്കണം നാരദമുനി ചിരിച്ചത്? ഇവിടെ വ്യാസദേവൻ വിഷമത്തിലാണ് ഉള്ളത്. വ്യാസദേവന്റെ അസംതൃപ്തിയുടെ കാരണം അസംതൃപ്തിയുടെ കാരണം ഓൾറെഡി നാരദമുനിക്ക് അറിയാം. പിന്നെ വ്യാസദേവന് ഭാഗവതം എഴുതാൻ സാധിക്കുമെന്നും അറിയാം. അതിലൂടെ കൂടുതൽ സന്തോഷം അതിന്റെ ഉത്തരവും അറിയാം. നാരദമുനിക്ക് വ്യാസദേവയുടെ വിഷമത്തിന്റെ കാരണവും അറിയാം, അതിന്റെ ഉത്തരവും അറിയാം. ഓക്കെ. അപ്പം മഹാമുനി വേദവ്യാസനെയും അദ്ദേഹത്തിന്റെ നിരാശയുടെ കാരണത്തെയും നന്നായി അറിയാമെന്നതിനാൽ നാരദൻ പുഞ്ചിരിച്ചു. കാരണം അറിയാം, അത് നിരാശയുടെ കാരണവും അതിന്റെ സൊല്യൂഷൻ എല്ലാം അറിയാം അല്ലെ. എന്തുകൊണ്ടാണ് ദുഃഖമായത്? ഭഗവാനെ കുറിച്ച് എഴുതാത്തത്. അപ്പൊ അതിന്റെ ഉത്തരം എന്താ? ഭാഗവതം എഴുതല്ലേ അല്ലെ. ശ്രീ നാരദമുനിയുടെ പുഞ്ചിരി ശിഷ്യനെ ലജ്ജിപ്പിക്കാനല്ല, മറിച്ച് ശിഷ്യനെ ധൈര്യപ്പെടുത്താനും പ്രോത്സാഹിപ്പിക്കാനും വേണ്ടിയായിരുന്നു. നിരാശയുടെ മൂലകാരണം എന്തായിരുന്നു? ശരീരത്തിനെയും മനസ്സിനെയും പരിപാലിക്കുന്നതിൽ മാത്രം ഒതുങ്ങുന്ന അറിവല്ല, ആത്മാവിന്റെ ആവശ്യങ്ങൾ അവഗണിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും യഥാർത്ഥ സന്തോഷം കിട്ടില്ല. അപ്പം ഭഗവാനെ കുറിച്ചുള്ള ഭക്തിയുത സേവനാണ് നമ്മുടെ മനുഷ്യനെ ഏറ്റവും ആനന്ദത്തിൽ എത്തിക്കുന്നത്. അത് നമുക്ക് എന്താ പറയാ, വ്യാസദേവന് അതൊക്കെ അറിയാം. പക്ഷെ എങ്കിലും എങ്ങനെയാണോ അർജുനന് കൃഷ്ണനെ കുറിച്ച് എല്ലാം അറിയാം, പക്ഷെ കൃഷ്ണന് ഭഗവത്ഗീത അർജുനനിലൂടെ നമ്മളിലേക്ക് എത്തിക്കാൻ ഭഗവാൻ ശ്രമിച്ചതുപോലെ വ്യാസദേവനിലൂടെ ഭാഗവതം എത്തിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ നാരദമുനി ഒരു നിമിത്തം മാത്രമായിട്ട് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പം ശരിക്കും നമ്മുടെ നിരാശയുടെ അല്ലെങ്കിൽ അസംതൃപ്തിയുടെ മൂല കാരണം എന്തുകൊണ്ടാ? നമുക്ക് ഭക്തിയുത സേവനത്തില് താല്പര്യമില്ലായ്മ. അപ്പൊ അത് നമ്മള് എല്ലാവരിലും അതുകൊണ്ട് നാമം ജപിക്കാൻ വേണ്ടിയിട്ട് പറയേണ്ടത്. സൂത ഉവാച അതതം സുഖമാസീന ഉപാസീനം ബൃഹശ്രവ ദേവർഷി പ്രാഹ വിപ്രർഷീം ഈണാപാണി സ്മയന്നിവ. സൂതഗോസ്വാമി അരുളി ചെയ്തു അപ്രകാരം ദേവർഷി നാരദ സൗകര്യപ്രദമായി ഉപവിഷ്ടനാകുകയും സൗമ്യമായി പുഞ്ചിരി തൂകിക്കൊണ്ട് ബ്രാഹ്മണ ഋഷിയെ, അതായത് വ്യാസദേവനെ അഭിസംബോധന ചെയ്യുകയും ചെയ്തു. ഭഗവത്ഗീതയിലും ഭഗവാൻ ഇങ്ങനെ ഇവിടെ ഒരു സ്ഥലത്ത് ചിരിക്കുന്നുണ്ട്. എവിടെയാണ്? എപ്പോഴായിരുന്നു ഇതുപോലെ നാരദമുനി ചിരിച്ച പോലെ ചിരിക്കുന്നുണ്ട്? അറിയോ ആർക്കെങ്കിലും എപ്പോഴാണെന്ന്? 2-ാമത്തെ അധ്യായത്തിൽ അർജുനൻ പറഞ്ഞിട്ട് വിഷമിച്ചു. എന്നെ ശിഷ്യനായി സ്വീകരിക്കണമെന്ന് പറയുമ്പോ, ശിഷ്യനായി എന്നെ സ്വീകരിക്കണം എന്ന് അവിടെ അർജുനൻ പറയുമ്പം കൃഷ്ണൻ അവിടെ പുഞ്ചിരിക്കുന്നത്. കാരണം അവിടെയും കൃഷ്ണന് മനസ്സിലാവുന്നുണ്ട് കൃഷ്ണന്റെ പ്ലാൻ അനുസരിച്ചിട്ടാണ് അവിടെ നടക്കുന്നത് അല്ലെ. അല്ലെങ്കിൽ അർജുനനിലൂടെ ഭഗവത്ഗീത നമുക്ക് തരാൻ വേണ്ടിയിട്ട് കൃഷ്ണൻ റെഡിയാണ്. അപ്പൊ അതുകൊണ്ടാണ് കൃഷ്ണൻ അറിയാം അർജുനൻ എന്താ പറയാ ഏറ്റവും ഉയർന്ന ഭക്തനാണ്. അപ്പൊ അർജുനന് വേണ്ടിയിട്ടല്ല, അർജുനനിലൂടെ
നമുക്ക് ഭാഗവതം തരാൻ വേണ്ടി, അല്ലെ ഭഗവത്ഗീത തരാൻ വേണ്ടിയിട്ട്. അപ്പൊ അവിടെയും കൃഷ്ണൻ അവിടെ പുഞ്ചിരിക്കുന്നുണ്ട്, അല്ലെ, അവിടെ ചിരിക്കുന്നുണ്ടെന്ന് പറയും. നാരദ ഉവാച പരാശര്യ മഹാഭാഗാ ഭാവദാ കശ്ചിദാത്മനഃ പരിതുഷ്യതി ശരീര ആത്മമാനസ ഏവവ. പരാശരസൂതനായ വ്യാസദേവനെ അഭിസംബോധന ചെയ്തുകൊണ്ട് ദേവർഷി നാരദൻ ആരാഞ്ഞു, ശരീരത്തെ അല്ലെങ്കിൽ മനസ്സിനെ ആത്മസാക്ഷാത്കാര വിഷയമായി തിരിച്ചറിഞ്ഞതുകൊണ്ട് താങ്കൾ തൃപ്തനാണോ, സംതൃപ്തനാണോ? അപ്പൊ ശരീരത്തെ മാത്രം പരിപാലിച്ചുകൊണ്ട് നമ്മൾ ജീവിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും ആ ഒരു സന്തോഷം അല്ലെങ്കിൽ ആനന്ദം നമുക്ക് കിട്ടില്ല, അല്ലെ? എന്താണ് ഉപമ? ഏതായിരുന്നു ഉപമ? തത്ത, കൂട്ടിലുള്ള തത്ത, അല്ലെ? അപ്പം കൂട് മാത്രം വൃത്തിയാക്കി, കൂട് മാത്രം പെയിന്റ് അടിച്ച് എല്ലാം ചെയ്തു കഴിഞ്ഞാലും തത്തയ്ക്ക് ഭക്ഷണം കൊടുത്തില്ല കഴിഞ്ഞില്ലെങ്കിൽ തത്ത മരിച്ചു പോകും. അപ്പൊ അതുപോലെ ആത്മാവിനെ നമ്മള് ശ്രദ്ധിക്കാണ്ടിരുന്നു കഴിഞ്ഞാൽ അന്ധകാലേശ, ആ ഒരു സമയത്ത് അവസാനം ആത്മാവ് ശരീരം വിട്ടുപോയി കഴിഞ്ഞാൽ ശരീരം ജീർണിക്കും, പക്ഷെ ആത്മാവ് എവിടെ എത്തില്ല. അപ്പൊ ആത്മാവ് ഇവിടെ കഴിഞ്ഞ വർഷം പിതൃപക്ഷമൊക്കെ ആയിരുന്നു, അല്ലെ? പിതൃപക്ഷത്തിലെ അമാവാസ്യൊക്കെ ആയിട്ട് എല്ലാവരും ദാനകർമ്മൊക്കെ ചെയ്തു, എല്ലാം ചെയ്തു. ഒരു മാതാജി ഇവിടെ നിർജ്ജല ഫാസ്റ്റ് ഒക്കെ ചെയ്തു ഉച്ചവരെ. നമ്മളെ പ്രഭുപാദ് ഇതുവരെ അങ്ങനെയൊന്നും പറഞ്ഞില്ലല്ലോ. എവിടെയും ശാസ്ത്രത്തിലുണ്ടാവും ഞാൻ, പക്ഷെ നമ്മുടെ ആചാര്യൻ പറഞ്ഞാൽ നമ്മൾ ഫോളോ ചെയ്യണം. ആചാര്യൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, ഫാസ്റ്റിംഗ് ചെയ്യാനൊന്നും പറഞ്ഞില്ലല്ലോ. പിന്നെ എന്തിനാ മാതാജി ഫാസ്റ്റ് ഒക്കെ ചെയ്യുന്നത്? പിന്നെ കുറെ പേര് പോയി ഒരുപാട് ദാനൊക്കെ ചെയ്തു ഗോമാതാവിനൊക്കെ, അതൊക്കെ ഓക്കെ. പക്ഷെ മെയിൻ ആയിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്തായിരുന്നു വെച്ചാൽ ഹരിനാമം ജപിക്കുകയാണ് വേണ്ടത്, അല്ലെ? നമ്മുടെ പിതൃക്കൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് ഒരു ഹരിനാമം ജപിച്ചു കഴിഞ്ഞിട്ട് കഴിയണം. അപ്പം നമുക്ക് എന്ത് ചെയ്യും? അവർക്കൊക്കെ ഭക്തന്മാരായിട്ട് പുനർജനിക്കാൻ പറ്റും, അല്ലെ? ഭക്തന്മാരുടെ കുടുംബത്തിലേക്ക് വന്ന് ജനിക്കാൻ പറ്റും. അപ്പൊ നിങ്ങള് ഒരാള് ഭഗവാന്റെ നാമം ജപിക്കുന്നത് കൊണ്ട് എന്താ, നിങ്ങളുടെ പ്രഹ്ലാദ് മഹാരാജിന് എത്ര ജനറേഷനാണ് മോക്ഷം കിട്ടിയത്? തലമുറയ്ക്ക് എത്ര 21 തലമുറയ്ക്ക്, അല്ലെ? 21. അതായത് അതിന്റെ അർത്ഥം എന്താ? നമ്മൾ നാമം ജപിച്ച് നമ്മൾ കുറെ കഷ്ടപ്പെട്ട് നമ്മൾ ഏകാദശി എടുത്ത് എന്താ പറയാ ബ്രഹ്മമുഹൂർത്തത്തിലൊക്കെ എണീച്ച് നമ്മൾ കഷ്ടപ്പെട്ട് ഭക്തി ചെയ്യുക. അവരൊക്കെ കിടന്നുറങ്ങും, അവരൊക്കെ നന്നായിട്ട് ഇന്ദ്രിയ സംതൃപ്തിയൊക്കെ ചെയ്ത് ജീവിക്കും. എന്നിട്ട് നമ്മൾ കഷ്ടപ്പെട്ട് ഭക്തി ചെയ്തിട്ട് അവർക്കൊക്കെ മോക്ഷം കിട്ടും. അങ്ങനെയാണോ അതിന്റെ അർത്ഥം? നമ്മുടെ കുടുംബത്തിൽ എല്ലാവർക്കും 21 തലമുറയ്ക്ക് മോക്ഷം കിട്ടും, അങ്ങനെയാണോ അർത്ഥം? അല്ല മാതാജി, ഭക്തി ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടും. അവർക്ക് ഭക്തന്മാരായിട്ട് ജീവിക്കല്, അവരൊക്കെ അടുത്ത ജന്മം ഭക്തന്മാരായി, എന്നിട്ട് അവര് ഭക്തി ചെയ്തിട്ട് വേണം അവർക്ക്. അല്ലാണ്ട് ഒരു ഷോർട്ട് കട്ട് ഇല്ല. പ്രഹ്ലാദന്റെ കാര്യത്തിൽ പ്രഹ്ലാദ് ഉത്തമ അധികാരിയായിരുന്നു, ശുദ്ധ ഭക്തനാണ്, അല്ലെ? പിന്നെ പ്രഹ്ലാദന്റെ അച്ഛനാരാ? ജയവിജയന്മാരാണ്. അപ്പൊ അത് വേറെ. പക്ഷെ നമ്മൾ ഭക്തി ചെയ്താൽ എന്താവും? അവർക്ക് മോക്ഷം കിട്ടുന്നല്ല, അതായത് ഭക്തി ചെയ്യാനുള്ള ഒരു അവസരം, അല്ലെ? അവര് ഭക്തന്മാരായി അടുത്ത ജന്മം അവർക്കപ്പം ഈസിയായി. അവരുടെ കർമ്മങ്ങളൊക്കെ നിങ്ങൾ നാമം ജപിക്കുന്നതുകൊണ്ട് മാത്രം അവരുടെ മോശം കർമ്മങ്ങളൊക്കെ പോയി അവര് അടുത്ത ജന്മം, അല്ലെ? കാരണം ഇത് എന്ന് പറഞ്ഞാൽ എന്താ? ഭക്തിയുത സേവനം എന്ന് പറഞ്ഞാൽ നേഹ വിക്രമനാസ്വസി പ്രത്യവായന മധ്യതേ സ്വല്പം അപ്യസ്യ ധർമ്മസിദ്ധായതേ മഹതോ ഭയാത്. ആ വലിയ ഭയം, അതായത് എന്താ? താഴ്ന്ന യോനികളില് ജന്മം എടുക്കുന്നത്, അതൊക്കെ പോയി അവര് മനുഷ്യജന്മം ശുചിനാം ശ്രീമതാം ഗേഹെ, നല്ലൊരു വൈഷ്ണവ കുടുംബത്തിൽ ജനിച്ചിട്ട് അവിടുന്ന് അവർക്ക് ഭക്തി ചെയ്യാനുള്ള അവസരം നിങ്ങളാക്കി കൊടുക്കാണ്. അവർക്ക് ഒരു സുകൃതികളുള്ള, പക്ഷെ നിങ്ങളിലൂടെ അജ്ഞാത സുകൃതി അവർക്ക് കിട്ടും. അപ്പൊ അത് തന്നെ ഭക്തൻ. അതുകൊണ്ടാണ് പ്രഭുപാദർ പറഞ്ഞത് ഭക്തനാണ് ശരിക്കും കുടുംബത്തിനും സൊസൈറ്റിക്കും എല്ലാ സമൂഹത്തിനൊക്കെ നന്മ ചെയ്യുന്നത്. പക്ഷെ എല്ലാരും എന്താ വിചാരിക്കുക? ഈ ഭക്തന്മാരൊക്കെ ഈ അരേഷണൽ അവരെന്താ ജോലിയും ഇതൊക്കെ വിട്ടിട്ട് ഒരു എസ്കേപ്പിസം, അല്ലെങ്കിൽ അവർക്ക് ജോലി കർമ്മികളെ പോലെ ഇങ്ങനെ ജീവിക്കാൻ മടിയായിട്ട്, ജോലി ചെയ്യാൻ മടിയായിട്ടാണ് അവരിങ്ങനെ ജീവിക്കുന്നത്, അങ്ങനെ ഇങ്ങനെ. പക്ഷെ എല്ലാവരുടെയും ശരിയായ നന്മ വരുത്താൻ ഒരു ഭക്തന് മാത്രമേ കഴിയൂ. അതായത് അവസാന കാലം അവരത് റിയലൈസ് ചെയ്യും, അവർക്ക് മനസ്സിലാകും, അല്ലെ? ജിജ്ഞാസിതം സുസമ്പന്നം അപീതേ മഹദത്ഭുതം കൃതവാൻ ഭാരതം വ്യസ്ത്വം സർവത്ര പരിഭ്രംഹിതം. അപ്പൊ 3-ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? താങ്കളുടെ അന്വേഷണങ്ങൾ പക്വവും പര്യാലോചനപരമായ യത്നം ഉത്തുംഗവും ഉചിതവും മനോജ്ഞ ഗംഭീരവും പരിപൂർണവുമാകുന്നുവെന്ന് മാത്രമല്ല, നിസ്സന്ദേഹം താങ്കൾ ശ്രേഷ്ഠവും അത്ഭുതകരവുമായ ഒരു കൃത്യം നിർവഹിച്ചിരിക്കുന്നു. മഹാഭാരതം രചിച്ചിരിക്കുന്നു. അതായത് മഹാഭാരതം വരെ വ്യാസദേവൻ രചിച്ചു കഴിഞ്ഞു. പരിപൂർണമായി സർവവിധ വേദ അന്വയങ്ങളും
സവിസ്തരം വിശദീകരിച്ചിരിക്കുന്നു. മഹാഭാരതം വേദ അന്വയങ്ങളാൽ സമ്പൂർണമാണ്. അപ്പൊ എല്ലാം വേദങ്ങളെല്ലാം എഴുതി കഴിഞ്ഞു വ്യാസദേവൻ. അതുകൊണ്ടാ വ്യാസദേവൻ പൂർണ്ണതയിലാണ് ഭാഗവതം എഴുതിയതെന്ന് പറയുന്നത്. മെച്യൂരിറ്റി, അറ്റ് ദ സ്റ്റേജ് ഓഫ് മെച്യൂരിറ്റി. അതായത് എല്ലാ വേദങ്ങളും ശാസ്ത്രങ്ങളൊക്കെ എഴുതി എല്ലാം പഠിച്ചു കഴിഞ്ഞിട്ടും ശേഷമാണ് അവസാനമാണ് ഭക്തിയില് അവസാനം, അതായത് ഉത്തമ സ്റ്റേജിൽ എത്തിക്കഴിഞ്ഞിട്ടാണ് വ്യാസദേവൻ ഭാഗവതം എഴുതുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു ഭാഗവതവും അത്രയും തന്നെ വിശിഷ്ടമായതാണ്. കാരണം വേദങ്ങളിലൊക്കെ സാരമാണ് ഭാഗവതം എന്ന് തെളിയിക്കുകയാണ് അല്ലെ. കാരണം എല്ലാ വേദങ്ങളും എഴുതി കഴിഞ്ഞിട്ടും എന്തുകൊണ്ട് വ്യാസദേവൻ ആ ഒരു പൂർണ്ണത ഫീൽ ചെയ്തില്ല? കാരണം ഭഗവാനെ കുറിച്ച് പറഞ്ഞാൽ മാത്രമേ പൂർണ്ണസ്യ പൂർണ്ണമാതായ, ഭഗവാനാണ് പൂർണ്ണ അല്ലെ. ഭഗവാനെ കുറിച്ച് ഭഗവാനെ കുറിച്ച് ലീലകൾ എഴുതിയത്. അപ്പൊ ഭഗവാന്റെ ഭക്തിയുത സേവനത്തിന്റെ പ്രാധാന്യമാണ് വ്യാസദേവൻ ഇതിലൂടെ, ഈ ഒരു ലീലയിലൂടെ നമുക്ക് കാണിച്ചു തരുന്നത്. ജിജ്ഞാസിതം അതിത്തം ച ബ്രഹ്മ യത്ത സനാതനം തഥാപി ശോചസി ആത്മാനം അകൃതർത്ത ഇവ പ്രഭു. അപ്പൊ എന്തുകൊണ്ടാ പറയുന്നത് വെച്ചാല് എന്തുകൊണ്ടാണ് ഈ ഒരു വിഷാദനം, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് എന്റെ പ്രിയ പ്രഭു, എന്തുകൊണ്ടാണ് ഈ ഒരു പ്രശ്നം നിങ്ങൾക്ക് വന്നത് എന്നുള്ളത് ഞാൻ കാണുന്നുണ്ട്. അപ്പൊ വ്യാസദേവന് നാരദ മുനിക്ക് എല്ലാം കാണാൻ പറ്റുന്നത്. എങ്ങനെയാണോ ഭഗവാന് നമ്മുടെ കഴിഞ്ഞ ജന്മം അറിയാം, നമ്മുടെ ഈ ഒരു ജന്മം അറിയാം, ഇനി എന്താ സംഭവിക്കാൻ പോകുന്ന അറിയാം, അടുത്ത കുറെ ജന്മങ്ങൾ ഭഗവാൻ അറിയാം അല്ലെ. ജ്യോത്സ്യന്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ ജ്യോത്സ്യൻ ചിലപ്പം കഴിഞ്ഞ ജന്മം പറഞ്ഞുതരാം. എവിടെയൊക്കെ അങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് അത്ര, കഴിഞ്ഞ ജന്മം എന്തായിരുന്നു എന്നൊക്കെ. പക്ഷെ അവർക്ക് അടുത്ത ജന്മം എന്താ, അതിന് ശേഷമുള്ള ജന്മങ്ങൾ എന്തൊന്നും അവർക്കറിയില്ല. പക്ഷെ ഭഗവാൻ എല്ലാം അറിയാം. അതുപോലെ നാരദ മുനിയും ഭഗവാന്റെ തന്നെ പ്രതിനിധിയാണ്. നാരദ മുനിക്കും വ്യാസദേവന്റെ വിഷമത്തിന്റെ കാരണം അറിയാം, അതിന്റെ സൊല്യൂഷൻ അല്ലെ, അതിന്റെ എന്ത് ചെയ്താലാണ് ആ ഒരു അസംതൃപ്തി ഇല്ലാതാവുക എന്നുള്ളതും അറിയാം. അപ്പം ഗുരുവിന് എല്ലാം മനസ്സിലാവും, സുഗ്രാഹ്യമാണ്. ഗുരുവിന് ഉള്ളില് അതായത് ഗുരു നമ്മളൊന്നും പറയേണ്ട ആവശ്യമില്ല, അതിനു മുമ്പ് തന്നെ ഗുരു നമ്മളെ മനസ്സിലാക്കിയിട്ട് ഇങ്ങോട്ട് അതിനെ സൊല്യൂഷൻ പറഞ്ഞു തരും എന്നാ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് കാരണം ഭഗവാൻ തന്നെയാണ് പരമാത്മാവായിട്ടുള്ളത്, അതേ ഭഗവാൻ തന്നെയാണ് ചൈത്യഗുരുവായിട്ട് നമ്മുടെ ഹൃദയത്തിലുള്ളത് അല്ലെ. ആ ഗുരു ആ സമയത്ത് നമുക്ക് പറഞ്ഞു തരും. അപ്പൊ വ്യാസദേവൻ ഇപ്പൊ ഉത്തരം നൽകുകയാണ്. വ്യാസ ഉവാച അസ്തി ഏവമേ സർവം ഇദം ത്വയോക്തം തഥാപിനാത്മാ പരിതുഷ്യതേ മേ തന്മൂലമവ്യക്തം അഗാധബോധം പൃച്ഛാമഹേ ത്വാത്മഭവാത്മഭൂതം. വ്യാസദേവൻ അരുളി ചെയ്തു, താങ്കൾ എന്നെ സംബന്ധിച്ച് പ്രസ്താവിച്ചതൊക്കെയും പരിപൂർണ സത്യങ്ങളാണ്. അങ്ങനെയൊക്കെയാണെങ്കിലും അവയൊക്കെ രചിച്ചു കഴിഞ്ഞെങ്കിലും എനിക്ക് മനഃശാന്തി ലഭിക്കുന്നില്ല. അപ്പൊ വ്യാസദേവൻ തുറന്നു പറയണം. അപ്പൊ നമ്മളെന്താ ഇത് ഉപദേശാമൃതത്തിലെ ഏത് ശ്ലോകത്തിലാ ഇത് പറയുന്നത്? ഇങ്ങനെ നമ്മള് ഭക്തന്മാരോട് തുറന്ന് പറയേണ്ട കാര്യങ്ങളെ കുറിച്ചിട്ട്. ഗുഹ്യമാക്യാദി പൃച്ഛതി ഭുക്തേ ഭോജേ ജൈവ ഷഡ്വിധ പ്രീതി ലക്ഷണം. അപ്പൊ 4ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട് ഉപദേശാമൃതം, ഗുഹ്യമാക്യാദി പൃച്ഛതി. ഇപ്പൊ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നം, ഇപ്പൊ ഓരോരുത്തർക്ക് ഓരോ കർമ്മം അനുസരിച്ച് ഓരോ പോലെയാണ്. ഭർത്താവിന്റെ വീട്ടുകാരെ, അല്ലെങ്കിൽ ഭർത്താവ്, അല്ലെങ്കിൽ മക്കള്, അല്ലെങ്കിൽ ഭാര്യ, എന്തെങ്കിലും ചെറിയ ചെറിയ പ്രശ്നങ്ങൾ കൊണ്ടാണ് ഇവിടെയുള്ള കുറെ ആൾക്കാരും ദീക്ഷ എടുക്കാത്തത്. മെയിൻ അതന്നെ, നിങ്ങൾ റെഡിയാണ്, പക്ഷെ നിങ്ങളുടെ ഫാമിലിയിലെ പ്രശ്നം. അപ്പൊ അത് നമ്മുടെ കർമ്മമാണ് അല്ലെ. നമ്മളെ റിയാക്ഷൻ വരെയാണ് കർമ്മത്തിന്. അത് നമുക്കിപ്പോ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഭഗവാന് മാത്രമേ. ഇപ്പൊ ഞാനൊരു വാക്ക് കേട്ടു, ഭഗവാന് സമുദ്രത്തെ മരുഭൂമിയാക്കാനും മരുഭൂമിയെ സമുദ്രമാക്കാനും കഴിയും. അപ്പൊ ഭഗവാന്റെ ആ ഒരു അചിന്ത്യ ശക്തി ഒന്ന് ആലോചിച്ച് നോക്കിയേ. എന്ന് വെച്ചാൽ ഭഗവാന് അസാധ്യമായിട്ട് ഒന്നുമില്ല. ഭഗവാൻ വിചാരിച്ചാ എന്തും നടക്കും. പക്ഷെ ഭഗവാൻ വിചാരിക്കണമെങ്കിൽ ആദ്യം നമ്മൾ വിചാരിക്കണം. നമ്മള് സിൻസിയർ ആയിട്ട് നമ്മള് എന്താ പറയാ, അത്രയും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചാ ഭഗവാൻ അത് നടത്തി തരും. അപ്പൊ അതുപോലെ ഭഗവാൻ ഇവിടെ എന്താ പറയാ, ഗുഹ്യമാക്കിയാതി പൃച്ഛതി. നമ്മുടെ ഹൃദയത്തിലുള്ള ആ ഒരു വിഷമങ്ങളൊക്കെ നമ്മൾ തുറന്നു പറയണം. ആരോട് പറയും? നമുക്ക് എന്ത് പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും ഭക്തന്മാരുമായിട്ട് നമുക്കത് ചർച്ച ചെയ്യാൻ പറ്റും. വേറെ അഭക്തന്മാർക്ക് അതൊന്നും മനസ്സിലാവാൻ പോകുന്നില്ല. അപ്പൊ ഭക്തന്മാരെ നമുക്ക് വിശ്വാസം ഉണ്ടാവണം, ഈ ഒരു ഭക്ത അല്ലെങ്കിൽ ഈ ഒരു ഭക്തൻ എന്റെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ പറ്റും, അല്ലെങ്കിൽ എന്താ പറയാ, അവർക്ക് അതിനുള്ള ഉത്തരം തരാൻ പറ്റും എന്ന് നമുക്ക് മനസ്സിലായതിനു ശേഷം മാത്രമേ നമ്മൾ ഗുഹ്യമാക്കിയാതി പൃച്ഛതി.
മാത്രമല്ല നമുക്ക് മാതാജി എപ്പോഴും കൺസിസ്റ്റന്റ് ആയിട്ട് എന്താ പറയാ എല്ലാ ദിവസവും മംഗളാരതി ചെയ്യുന്നുണ്ടല്ലോ, എല്ലാ ദിവസവും നാമം ഇത്രയും ജപിക്കുന്നുണ്ട്, എങ്ങനെ പറ്റുന്നു മാതാജിക്ക്? അപ്പൊ അങ്ങനെ ചോദ്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാനും പറ്റും. അതുപോലെ നമ്മുടെ പ്രശ്നങ്ങൾ പറയാൻ. അപ്പൊ ഇവിടെ വ്യാസദേവൻ തുറന്നു പറയാണ്, ശരിയാണ്, എല്ലാ വേദങ്ങളും രചിച്ചതിന് കഴിഞ്ഞിട്ടും എനിക്ക് മനഃശാന്തി ലഭിക്കുന്നില്ല. സ്വയംഭൂവായ അതായത് ലൗകിക മാതാപിതാക്കളില്ലാത്ത ജീവാത്മാവിന്റെ ബ്രഹ്മാവിന്റെ സന്താനമാകിയാൽ അങ്ങേക്ക് അനന്തമായ ജ്ഞാനമുണ്ട്. ആകയാൽ എന്റെ അസംതൃപ്തിക്ക് മൂലഹേതു എന്തെന്ന് ഞാൻ താങ്കളോട് ആരായുന്നു. അപ്പം വ്യാസദേവനെ അറിയാം അല്ലെ, ഭഗവാൻ തന്നെയാണ്. എന്നിട്ടും വ്യാസദേവൻ ഒരു ആചാര്യന്റെ റോള് അല്ലെങ്കിൽ ഒരു ശിഷ്യന്റെ റോളാണ് ഇവിടെ എടുക്കുന്നത്. ഒരു ശിഷ്യൻ എങ്ങനെയായിരിക്കണം? മഹാപ്രഭു എന്താണ് പറഞ്ഞത്? നമ്മള് ഗുരുവിന്റെ മുമ്പിൽ നമ്മൾ എങ്ങനെയായിരിക്കണം എന്നാ പറയുന്നത്? ഗുരുവിന്റെ ഇപ്പൊ നിങ്ങൾ ഒരു വലിയ പണ്ഡിതനാണ്, നിങ്ങള് പ്രഭു വിനയത്തോടെ ഓക്കെ, ഒന്നും അറിയാത്ത പോലെ, ഒന്നും അറിയാത്ത പോലെ, വെരി ഗുഡ്, ഒന്നും അറിയാത്ത പോലെ ഇരിക്കണം എന്നാ പറയുന്നത്. അതായത് നിങ്ങളിപ്പോ ഭക്തിശാസ്ത്രി പഠിച്ചു, ഭക്തി വൈഭവ് പഠിച്ചു, അങ്ങനെ ഒരു ഉയർന്നു പോവാണ്. പക്ഷെ നിങ്ങളുടെ ശിക്ഷാഗുരുക്കന്മാരുണ്ടാവും. അതായത് നിങ്ങൾ ആദ്യമായിട്ട് കൃഷ്ണാപത്തിൽ കൊണ്ടത് അവരൊരു ചെറിയ സത്സംഗില് എവിടെയെങ്കിലും ചെറിയൊരു നാമഹട്ടയില് ഒരു ഭക്തി ചെയ്യായിരിക്കാം. പക്ഷെ അവര് ചിലപ്പം ദീക്ഷ എടുത്ത് കാണില്ല. അവര് ശിക്ഷാഗുരുവാണ് നിങ്ങളുടെ, അവർക്ക് എന്തെങ്കിലും കാരണം കൊണ്ട് അവര് ദീക്ഷ എടുത്തില്ല. പക്ഷെ അവർ ഒരുപാട് വർഷമായിട്ട് കൃഷ്ണാപത്തിലുണ്ട്, അല്ലെ അവർക്ക് ഭക്തിശാസ്ത്രി ഭക്തവൈഭവം ഒന്നും പഠിക്കാൻ ശാസ്ത്രം അങ്ങനെ എന്താ പറയാ ഡിഗ്രി ആയിട്ട് പഠിക്കാൻ പറ്റില്ല. പക്ഷെ ഞാനൊക്കെ ഉണ്ട്. പക്ഷെ നിങ്ങൾ അവരെ മുമ്പിൽ ഇപ്പൊ അവര് ക്ലാസ് എടുക്കുന്ന സമയത്ത് നിങ്ങൾ എനിക്കെല്ലാം അറിയാം എന്നുള്ള രീതിയിൽ ഒരു ഗുരു, അതായത് നിങ്ങളുടെ ശിക്ഷാഗുരുവാണ്, പല കാരണം കൊണ്ട് അദ്ദേഹത്തിന് അല്ലെങ്കിൽ അവർക്ക് ദീക്ഷ എടുക്കാൻ പറ്റിയില്ല, ശാസ്ത്രങ്ങളൊന്നും ഒഫീഷ്യലായിട്ട് പഠിക്കാൻ പറ്റിയില്ല. ശാസ്ത്രങ്ങൾ അറിയാം പക്ഷെ ഡിഗ്രി ഇല്ല. നിങ്ങൾക്ക് ഭക്തിശാസ്ത്ര ഡിഗ്രി ഒക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ അതൊരു അഹങ്കാരത്തില് അവരെ മുമ്പിൽ ഇരിക്കാൻ പാടില്ല. ഗുരു ക്ലാസ് എടുക്കുമ്പോൾ അല്ലെങ്കിൽ ഗുരുവിന്റെ മുമ്പിൽ നമ്മൾ ഒന്നും അറിയാത്തവരെ പോലെ ഇരിക്കണം, മൂഢനായിട്ട് ഇരിക്കണം എന്നാ പറയുന്നത്, ഫൂളിനെ പോലെ ഇരിക്കണം. എനിക്കൊന്നും അറിയില്ല, എന്റെ ഗുരുവിനാണ് എല്ലാം അറിയാം എന്നുള്ളത് നമ്മളത് കാണിക്കാനേ പാടില്ല. എനിക്ക് എല്ലാം അറിയാം എന്നുള്ളത് കാണിക്കാനും പാടില്ല. നമ്മൾ അവിടെ ഇരുന്ന് എന്താ വിനയത്തോടെ കേൾക്കാനും ചോദിച്ചറിഞ്ഞ് കേൾക്കാനേ നമ്മൾ ചെയ്യേണ്ടത്. ഇപ്പൊ വ്യാസദേവൻ അത് കാണിച്ചു തരാണ്. വ്യാസദേവൻ എല്ലാം അറിയാം, എങ്കിൽ കൂടി അദ്ദേഹം നാരദ മുനിയോട് ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് വേദങ്ങളൊക്കെ എഴുതിയിട്ടും എനിക്ക് എന്തുകൊണ്ടാണ് മനഃശാന്തി ലഭിക്കാത്തത്? എന്നിട്ട് വ്യാസദേവൻ ആ ചോദ്യം നാരദ മുനിയോട് ചോദിച്ചു. സവൈ ഭവാൻ വേദ സമസ്ത ഗുഹ്യം ഉപാസിതോ യത് പുരുഷ പുരാണഃ പരാവരേഷോ മനസൈവ വിശ്വം ശുചാതി ഗുണൈർ അസംഗഃ. അല്ലയോ പ്രഭുവേ, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾക്ക് അതീതനും ആത്മീയ ലോക പരിപാലകനും ഭൗതിക ലോക സൃഷ്ടാവും സംഹാരവുമായ പരമദൈവത്വ പുരുഷനെ അങ്ങ് ആരാധിക്കയാൽ ദുർജ്ഞേയമായ സർവവും അങ്ങേക്ക് സുഗ്രാഹ്യമാണ്. അപ്പൊ നാരദമുനി ആരാ? സ്വയംഭൂ ആണ് അല്ലെ. സ്വയംഭൂ നാരദ ശംഭു കുമാരോ കപിലോമനോ പ്രഹ്ലാദ ജനകോ ഭീഷ്മ ബലി വയ്യാസർഗം അയം. ഈ 12 ആൾ ആരാ? മഹാജന ഗതസ്യ പന്ത. മഹാജന്മാരുടെ കാലടികളെ പിന്തുടരണം. കാരണം എന്തുകൊണ്ടാ? ധർമ്മസ്യ തത്വം നിഹിതം ഗുഹായം. ധർമ്മം എന്ന് പറയുന്നത് അവരുടെ ഹൃദയത്തിലാണ് ഉള്ളത്. അതുകൊണ്ട് നമ്മൾ മഹാജന്മാരെ അതില് സ്വയംഭൂ നാരദ ശംഭു. ആദ്യം പറയുന്നത് സ്വയം ഗർഭദക്ഷ വിഷ്ണുവിൽ നിന്ന് ഉണ്ടായതാണ്, ലക്ഷ്മി ദേവിയുടെ സഹായമില്ലാതെ. അതുകൊണ്ട് അതാണ് നാരദമുനി. അപ്പൊ നാരദമുനി ഭഗവാന്റെ ബ്രഹ്മാവ്, ആ ബ്രഹ്മാവിന്റെ മകനാണ് നാരദമുനി. അപ്പം അത്രയും ഉയർന്ന രീതിയിലാണ് നാരദമുനി ഉള്ളത്. അപ്പൊ പറയാ ആ പരമദിവ്യ പുരുഷനെ എപ്പോഴും നാരായണ നാരായണ അല്ലെ ഇങ്ങനെ ജപിച്ചുകൊണ്ടേ നടക്കും. എന്നിട്ട് അപ്പൊ നാരദമുനി എവിടെ വേണമെങ്കിലും സഞ്ചരിക്കാൻ പറ്റും. കൃഷ്ണാബോധം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് പേരെ ശിഷ്യൻ കൃഷ്ണാബോധത്തിൽ കൊണ്ടുവന്നു. അപ്പൊ അതുകൊണ്ട് നാരദമുനിക്ക് അത്രയും കാരുണ്യം, ഭഗവാന്റെ കാരുണ്യമുണ്ട്. അടുത്ത അപ്പം അതുകൊണ്ട് എന്താണ് കാരണം എന്നുള്ളത് താങ്കൾക്ക് അറിയാൻ പറ്റും എന്ന് പറയാണ് വ്യാസദേവൻ. ത്വം പര്യത്തൻ അർക്ക ഇവത്രിലോകിം അന്തശ്ചരോ വായുർ ഇവാത്മസാക്ഷി പരാവരേ ബ്രാഹ്മണി ധർമ്മദോ വ്രതേ സ്നാതസ്യ മേ ന്യൂനം അലം വിചക്ഷ്വ. അങ്ങയുടെ സുശീലത സൂര്യനെ പോലെ ത്രിലോകങ്ങളിൽ സർവസ്വവും സഞ്ചരിക്കുകയും വായുവിനെ പോലെ സർവരുടെയും അന്തരംഗത്തിൽ പ്രവേശിക്കുകയും ചെയ്യുന്നു.
അപ്രകാരം സർവവ്യാപിയായ പരമാത്മാവിന്റെ അത്രത്തോളം നന്മയുള്ളവനാണ് അങ്ങ്. ആകയാൽ ശിക്ഷണപരമായ ധർമാനുശാസനങ്ങൾക്കും ശബ്ദങ്ങൾക്കും വിധേയമായി അതീന്ദ്രിയത്തിൽ ആഗമനായിട്ടും കൂടി എന്നിൽ ഭവിച്ച ന്യൂനതകളെ ദയവായി കണ്ടെത്തി എനിക്ക് അരുളി ചെയ്യുക. അപ്പം ഞാൻ പറഞ്ഞിരുന്നു കഴിഞ്ഞ അധ്യായങ്ങളൊക്കെ മിസ് ചെയ്ത ആൾക്കാർ, 4 അധ്യായങ്ങളുടെ പരീക്ഷ മിസ് ചെയ്ത ആൾക്കാർ ഈ ഞായറാഴ്ച 8:30 ജോയിൻ ചെയ്യണം കേട്ടോ, പരീക്ഷ എഴുതാൻ വേണ്ടിട്ട്. ശ്ലോകം എടുക്കാം. ഞാൻ ബ്രേക്ക്ഔട്ട് റൂമിലേക്ക് എടുത്തിട്ട് ശ്ലോകം അവിടെ എടുക്കാം. എങ്കിൽ മാത്രമേ നമുക്ക് മാർക്കൊക്കെ കറക്റ്റ് ആയിട്ട് ഫിൽ ചെയ്യാൻ പറ്റും. ദീക്ഷ എടുത്ത ആൾക്കാർ മാത്രം ആ സമയത്ത് ജോയിൻ ചെയ്യുക, പരീക്ഷ എഴുതാത്തവര്. ഓക്കെ, ഞാൻ മറന്നു. അപ്പൊ ഇതിലെന്താ പറയുന്നത്? ത്രിലോകങ്ങളിൽ സർവം സഞ്ചരിക്കുകയാണ് അല്ലെ, വായുവിനെ പോലെ. അപ്പൊ നാരദ് മുനിക്ക് എവിടെ വേണമെങ്കിലും പോകാം. നാരദ് മുനിക്ക് ആ ഒരു കാരുണ്യം കിട്ടി. പക്ഷെ അതൊരു ശാപമായിട്ടാണ് കിട്ടിയത് അല്ലെ. ആരുടെ ശാപമായിരുന്നു അത് നാരദ് മുനിക്ക് കിട്ടിയത്? ദക്ഷന്റെ അല്ലെ. ദക്ഷന്റെ മക്കളെയൊക്കെ ബ്രഹ്മചാരികളൊക്കെ ആക്കിയതിനു ശേഷം അങ്ങനെ ആ സമയത്ത് ദക്ഷൻ ശാപിച്ചു അല്ലെ, നിനക്ക് ഒരു സ്ഥലത്ത് ഇരിക്കാതെ എല്ലായിടത്തും ഒരു സ്ഥലത്ത് നിനക്ക് ഇരിക്കാൻ പറ്റാണ്ടാവട്ടെ എന്ന്. പക്ഷെ അത് ഒരു ശാപമാണെങ്കിൽ പോലും അതൊരു എങ്ങനെയാണോ നളകുബരനും മണിഗ്രീവനും ശാപമായിരുന്നു വൃക്ഷങ്ങളാവണമെന്ന്. പക്ഷെ ഭഗവാൻ സ്വയം വന്നിട്ട് അവരെ ഉദ്ധരിച്ചു. അതുപോലെ ശാപവും നല്ലതായി ഭവിച്ചു അല്ലെ നാരദ് മുനിക്ക്. അപ്പൊ ഇവിടെ വ്യാസദേവന്റെ നിരാശയെ കുറിച്ചുള്ള നാരദന്റെ നിർണയം. അപ്പൊ ആത്മീയ ഗുരുവിനെ പൂർണ്ണമായി കീഴടങ്ങുന്നതിന്റെ പ്രാധാന്യമാണ് ഇതിൽ പറയുന്നത്. എന്താണ് ശരി, എന്തിനെ കുറിച്ചാണ് തന്റെ വീക്ഷണം മാറ്റിവെക്കുന്നത് അനുസരിക്കുക. അതായത് വ്യാസദേവൻ ഇവിടെ നാരദ് മുനിയുടെ സൂര്യനോടും വായുവിനോടും പരമാത്മനോടും താരതമ്യം ചെയ്തു. സൂര്യൻ എന്തുകൊണ്ടായിരിക്കണം സൂര്യനോട് താരതമ്യപ്പെടുത്തുന്നത്? നാരദ് മുനിയെ സൂര്യനോട്, എല്ലായിടത്തും പ്രകാശം തരുന്നു. കൃഷ്ണ സൂര്യസമമായ അന്ധകാര്യ കൃഷ്ണ തഹനഹി മായാരാധിക. കൃഷ്ണൻ സൂര്യസമ, അതുപോലെ കൃഷ്ണന്റെ ഭക്തന്മാര്, നാരദമുനി ശുദ്ധ ഭക്തനാണ് അല്ലെ. അപ്പൊ എങ്ങനെയാണോ സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ അവിടെ അന്ധകാരമൊക്കെ മായുന്നത് പോലെ, അജ്ഞാനത്തിന്റെ ഒരു ഗുരു എങ്ങനെയാണോ വന്നിട്ട് അവിടെ പ്രകാശം പരത്തുന്നത് പോലെ. പിന്നെ വായു എന്തുകൊണ്ടാ? എന്താ ശുദ്ധീകരിക്കുന്നതാണോ വായുവിനെ എവിടെയും ഒട്ടുന്നില്ല വായു, ഒന്നിനോടും ഒട്ടുന്നില്ല. പിന്നെ ഒന്നിനോട് ഒട്ടുന്നുമില്ല. എങ്ങനെയാണോ വായു അല്ലെ, സുഗന്ധം ഒരു പൂന്തോട്ടത്തിലൂടെ വരുമ്പം അതിന് നല്ലൊരു മണം ഉണ്ടാവും. പക്ഷെ വേറെ ഒരു വേസ്റ്റ് ഒക്കെ ഇടുന്ന സ്ഥലത്തിലൂടെ പോകുമ്പോ അതിന്റെ മണം ഉണ്ടാവും. അപ്പൊ വായു എങ്ങനെയാണോ ഒരു മണം എടുത്തിട്ട് അടുത്ത മണം കളയുന്നത്. അപ്പൊ അതുപോലെ നാരദ് മുനിയും എവിടെയും ഒരു അറ്റാച്ച്മെന്റ് ഒന്നുമില്ല. അതുപോലെ തന്നെ വായുവിനെ എവിടെയും പ്രവേശിക്കാൻ പറ്റും. എവിടെയും നമുക്ക് അടച്ചു പൂട്ടി വായുവിനെ വെക്കാനൊന്നും പറ്റില്ല. പിന്നെ പരമാത്മാവ് നമ്മുടെ ഹൃദയത്തിൽ തന്നെ ഉണ്ട്, എല്ലാം മനസ്സിലാക്കുന്നത്. അപ്പൊ വ്യാസദേവൻ നാരദ് മുനിയെ ഇങ്ങനെ എന്താ പറയാ താരതമ്യം ചെയ്യുന്നു. പിന്നെ വ്യാസദേവൻ നാരദ് മുനിക്ക് സ്വയം പൂർണ്ണമായും സമർപ്പിക്കുന്നു. ഇങ്ങനെ ഫുള്ള് സറണ്ടർ ചെയ്തു അല്ലെ. കാരണം സറണ്ടർ ചെയ്യാന്ന് പറഞ്ഞാൽ എന്താ, ഗുരു പറയുന്നത് അതുപോലെ അനുസരിക്കുക. എന്താണ് ശരി, എന്തിനെ കുറിച്ചാണ് തന്റെ വീക്ഷണം മാറ്റിയിരിക്കുന്നത് എന്ന് പറയുന്നത്. അപ്പൊ ഉദാഹരണം, അസുരന്മാർ അവസാനമായപ്പോൾ ക്ഷീരസമുദ്രം കടന്നതിന് ശേഷം അസുരന്മാരുമായുള്ള യുദ്ധം നിർത്താൻ ദേവന്മാരോട് ആവശ്യപ്പെടുന്ന നാരദ് മുനി. ഇപ്പൊ നാരദ് മുനി നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട് അല്ലെ. ആദ്യത്തെ ഇതില് എന്താ പറ്റുന്നത്, ഇവിടെ എന്താ ചെയ്യുന്നത്, ആദ്യത്തെ ചിത്രത്തിൽ എന്താ സംഭവിക്കുന്നത്? ആരാണ് കൊണ്ടുവന്നത്? അറിയില്ല. കയാതു. അത് കയാതു ആണ്. നമ്മുടെ ഭാഗവതത്തില് കുറെ ചിത്രങ്ങളുണ്ട്. അതൊക്കെ ഇടയ്ക്കൊന്ന് നോക്കണം കേട്ടോ, മറിച്ചു നോക്കണം. കാരണം നല്ല ഭംഗിയില് പ്രഭുപാദരുടെ ശിഷ്യന്മാർക്ക് വരച്ചുണ്ടാക്കിയതാണ്. അപ്പൊ അത് നല്ല ചിത്രം. ഇപ്പൊ ഇതില് ദേവന്മാരൊക്കെ ഏത് സമയത്താണ് ഇവര് കയാതുവിനെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചത്? ഹിരണ്യകശിപു തപസ്സിന് ബ്രഹ്മാവിനെ തപസ് ചെയ്യാൻ പോയപ്പോ ആ സമയത്ത് ദേവന്മാരൊക്കെ വിചാരിച്ചു ഇതാണ് കറക്റ്റ് സമയം അല്ലെ. കാരണം അവിടെ പോയിട്ട് രാജ്യമൊക്കെ അവര് ഏറ്റെടുത്തു. പിന്നെ കയാതുവിന്റെ വയറ്റിലൊരു കുഞ്ഞ്, അതും ഒരു അസുരനാകും. കാരണം ഹിരണ്യകശിപുടെ കുട്ടിയല്ലേ, അപ്പൊ അസുരനായിരിക്കുമെന്ന് അവര് വിചാരിച്ചു. പക്ഷെ നാരദ് മുനിക്ക് മനസ്സിലാവും, കാരണം ത്രിലോകജ്ഞാനിയാണ്, അദ്ദേഹത്തിന് മനസ്സിലായി ത്രികാലജ്ഞാനി എല്ലാം. കാരണം ഉള്ളത് ആരാ, ഒരു ശുദ്ധ ഭക്തനാണ്, പ്രഹ്ലാദ് മഹാരാജാവാണ്
വയറ്റിലുള്ളതെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. നാരദ മുനി അവിടെ എത്തുകയാണ് ചെയ്തത് അല്ലെ. ഗർഭപാത്രത്തിലുള്ള കുട്ടി മഹാഭാഗവത ഭക്തനാണെന്ന് പറഞ്ഞുകൊണ്ട് കയാതുവിനെ കൊണ്ടുപോകുന്നത് നിർത്താൻ നാരദ മുനി ദേവന്മാരോട് ആവശ്യപ്പെട്ടു. ആ സമയത്ത് നാരദ മുനി ഇന്ദ്രനോടും മറ്റു ദേവന്മാരോടും കയാതുവിനെ വിടാൻ പറ്റിയപ്പോ അവര് വിട്ടു. പിന്നീട് അവരെന്താ ചെയ്തത്? ദേവന്മാരെന്താ ചെയ്തത്? ഉടനെ അവിടുന്ന് പോയി. പക്ഷെ അവിടുന്ന് പോകുന്നതിന് മുമ്പ് അവർക്ക് ഒരു കാര്യം ചെയ്തു. പ്രദക്ഷിണം വെച്ചു. കയാതുവിനെ പ്രദക്ഷിണം വലം വെച്ചു. എന്തുകൊണ്ടാ? ഒരു ശുദ്ധ ഭക്തനാണ് വയസ്സിലുള്ളതെന്ന് മനസ്സിലായി. മാത്രമല്ല നാരദ മുനിയെ അവരൊക്കെ ഗുരുവായിട്ട്, ദേവന്മാരൊക്കെ നാരദ മുനിയെ ഒരു ഗുരുവായിട്ട് സ്വീകരിച്ചു. അതായത് ഗുരുവിന്റെ സ്ഥാനത്തിൽ സ്വീകരിച്ച് നാരദ മുനി പറഞ്ഞ ഉടനെ അവര് കയാതിയെ വിട്ടു. അപ്പൊ അതാണ് ഒരു ഗുരുവിനെ ആശ്രയിക്കല്, ഗുരു പറയുന്ന നിർദ്ദേശങ്ങള് അതുപോലെ സ്വീകരിക്കുക എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഇത് ഇവിടെയും നാരദ മുനിയുടെ ആ ഒരു പ്രശസ്തിയാണ് ഇവിടെ പറയുന്നത്. പിന്നെ അശ്വമേധ യാഗത്തിൽ 99ാമത്തെ അശ്വമേധ യാഗത്തിൽ പൃഥു മഹാരാജ് അവനോട് നിർത്താൻ ബ്രഹ്മാവ് ആവശ്യപ്പെടുന്നുണ്ടായിരുന്നു. അപ്പൊ ആ സമയത്തും പൃഥു മഹാരാജ് അവിടെ നിർത്തി. പിന്നെ യക്ഷന്മാരെ കൊല്ലുന്നത് നിർത്താൻ ബ്രഹ്മാവ് ധ്രുവനോട് ആവശ്യപ്പെട്ടു. പിന്നെ വാസുകിയുടെ വാൽഭാഗത്ത് നിന്ന് സമുദ്രം കടിക്കുന്നതിൽ കഴിയുന്നതിൽ പങ്കെടുക്കാൻ ദേവകളോട് സ്വീകരിക്കാൻ ഭഗവാൻ വിഷ്ണു ആവശ്യപ്പെട്ടു. അതായത് വാൽഭാഗത്ത് നിൽക്കാൻ വേണ്ടിയിട്ടല്ല ദേവന്മാരുടെ, അസുരന്മാര് ആ തലഭാഗത്ത് നിന്നു. പക്ഷെ അതൊക്കെ ഇവിടെയൊക്കെ എന്താണ് പറയുന്നത്? ഗുരു പറയുന്നത് അതുപോലെ അനുസരിക്കുന്ന ശിഷ്യന്മാരെ കുറിച്ചിട്ടാണ് പറയുന്നത്. അപ്പൊ വ്യാസദേവന്റെ വിഷമം നാരദ മുനിക്ക് മനസ്സിലായി. നാരദ മുനി എന്നിട്ട് ഭാഗവതം രചിക്കാൻ പറയാണ്. അതുപോലെ അദ്ദേഹം സ്വീകരിക്കുന്നത് ആസ് ഇറ്റ് ഇസ്. അതായത് എന്താണോ നിർദ്ദേശം, അതുപോലെ ശ്രീല പ്രഭുപാദർക്ക് കൊടുത്ത നിർദ്ദേശങ്ങൾ അതുപോലെ അദ്ദേഹം സ്വീകരിച്ചു. നമ്മുടെ ശിക്ഷാഗുരുക്കന്മാരെ നമുക്ക് ശ്രീല പ്രഭുപാദർ തന്ന നിർദ്ദേശങ്ങൾ നമ്മളും സ്വീകരിക്കണം, അതുപോലെ ഫോളോ ചെയ്യാം. അപ്പം എന്താണ് നമുക്ക് തന്ന നിർദ്ദേശങ്ങൾ എന്തൊക്കെയാ? ശ്രീല പ്രഭുപാദർ മെയിൻ ആയിട്ട് ഏതൊക്കെ നിർദ്ദേശങ്ങളാണ് തന്നത്? 4 യമനിയമങ്ങള്, 16 മാല ജപിക്കുന്നതും പിന്നെ 4 യമനിയമങ്ങൾ പാലിക്കുക. പിന്നെ ശാസ്ത്രങ്ങൾ വായിക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇത് മെയിൻ ആയിട്ട് നമ്മൾ ചെയ്യണം. പിന്നെ എല്ലാ ദിവസവും ശാസ്ത്രങ്ങൾ വായിക്കാൻ ഒരുപാട് സമയം പറ്റുന്നില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് 10 ശ്ലോകങ്ങളൊക്കെ. എന്റെ ഫ്രണ്ട് അങ്ങനെ ചെയ്യാറ്. അതായത് 16 മാല ജപിച്ചു കഴിഞ്ഞു, പിന്നെ ശാസ്ത്രങ്ങൾ ഏതെങ്കിലും കേൾക്കുക, ഭാഗവതം ഏതെങ്കിലും ക്ലാസ് അറ്റൻഡ് ചെയ്യുക. പിന്നെ അതിനുശേഷം അപ്പൊ ശ്രവണമായി, കീർത്തനായി, പിന്നെ എന്താ നമ്മൾ ചെയ്യേണ്ടത്? വായിക്കണം അല്ലെ, സ്വാധ്യായി. അപ്പൊ വായിക്കുന്നത് അറ്റ്ലീസ്റ്റ് 10 ശ്ലോകം വായിക്കുക. അതിന്റെ വിവർത്തനവും ഭാവാർത്ഥം തീർച്ചയായും വായിക്കണം. ചില പേര് ഭാവാർത്ഥം തള്ളിക്കളയും. വലിയ ഭാവാർത്ഥം ആരിരുന്ന് വായിക്കും എന്നൊക്കെ പറഞ്ഞ് ട്രാൻസ്ലേഷൻ മാത്രം വായിച്ചു പോകും, വിവർത്തനം മാത്രം. വിവർത്തനം വായിച്ചാൽ നിങ്ങൾക്ക് അതിന്റെ കഥ മനസ്സിലാവും, എല്ലാവരും ഇത് മനസ്സിലാവും എന്നല്ലാണ്ട് അതിലുള്ള മെയിൻ ആയിട്ടുള്ള കാര്യങ്ങള് ശ്രീല പ്രഭുപാദരുടെ ടീച്ചിങ്സ് മനസ്സിലാവണമെങ്കിൽ നിങ്ങൾ ഭാവാർത്ഥം ഇരുന്ന് വായിക്കണം. അപ്പൊ വായനാശീലം വളരെ പ്രധാനമാണ്. ഭക്തി വൃക്ഷം ഉണ്ടെങ്കിൽ അവിടെ ഇരുന്ന് വായിക്കുക. അവിടെ വായിക്കാൻ പറ്റാത്ത ആൾക്കാർ സ്വന്തം വായിക്കുക, അല്ലെങ്കിൽ നിങ്ങളൊരു റീഡിംഗ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് അവിടെ നിന്ന് വായിക്കാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പൊ അതില് ഓക്കെ 8ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. അപ്പൊ ഇത്രയും ശ്ലോകങ്ങൾ, ഈ 7 ശ്ലോകങ്ങൾ വരെ എന്തായത്? വ്യാസദേവന്റെ ദുഃഖത്തിന്റെ കാരണം നാരദ മുനി മനസ്സിലാക്കി. അങ്ങനെ നാരദ മുനി പറയാണ് എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് അല്ലെ. അപ്പം നമുക്ക് എന്തെങ്കിലും വിഷമങ്ങൾ ഉണ്ടാവുമ്പം നമ്മള് തീർച്ചയായും അത് ഭൗതികമായിട്ടുള്ള ഉണ്ടാവാം. ശരിക്കും മാതാജിമാർക്കാണ് കൂടുതൽ, പ്രഭുമാരെക്കാളും മാതാജിമാർക്കാണ് കൃഷ്ണോപത്തിൽ ഒരുപാട് തടസ്സങ്ങൾ ഉണ്ടാവാൻ പോകുന്നത്. കാരണം അവര് ഒരു കുടുംബത്തില് ആണുങ്ങൾക്ക് തീരുമാനം എടുക്കാൻ പറ്റും അല്ലെ. ഭർത്താവ് കൃഷ്ണോപത്തിലാണെങ്കിൽ ഭാര്യയെ ഈസി ആയിട്ട് കൊണ്ടുവരാൻ പറ്റും, മറിച്ചാണെങ്കിൽ കുറച്ച് കഷ്ടമായിരിക്കും. അപ്പൊ അതുകൊണ്ട് മാതാജിമാർക്ക് കൂടുതൽ വിഷമങ്ങളും കാര്യങ്ങളും ഉണ്ടാവും. പക്ഷെ അത് നിങ്ങൾ തുറന്ന് ഡിസ്കസ് ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് അതിൽ നിന്ന് പുറത്തു വരാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. എന്താ സംഭവിക്കുക? നിങ്ങളുടെ ഭക്തിയില് വീണു പോകും, അല്ലെങ്കിൽ നമ്മൾ ഉയർന്നു വരില്ല. നമ്മൾ അവിടെ എവിടെയെങ്കിലും നമ്മൾ ഒരിക്കലും ഭക്തിയിൽ സ്റ്റക്ക് ആവില്ല. ഒന്നിക്കൽ നമ്മൾ ഉയർന്നു വരും, അല്ലെങ്കിൽ നമ്മൾ താഴോട്ട് പോകുന്ന അർത്ഥം. നമ്മൾ താഴോട്ട് പോകുന്നുണ്ടെന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ഭക്തിയോട്, മാതാജിമാരെ കൂടുതൽ മാതാജിമാരോട് തന്നെ സംസാരിക്കുന്നതായിരിക്കണം ഉത്തമം. അതാണ് ഏറ്റവും നല്ലത്. നിങ്ങളുടെ ശിക്ഷാഗുരുവിനോടോ, നിങ്ങൾക്ക് മെന്റർ ഉണ്ടാണ്. ശരിക്കും കൃഷ്ണാവോധത്തിൽ നമ്മൾ വരുമ്പോൾ ആദ്യമൊക്കെ നമുക്കൊക്കെ ആദ്യത്തെ 3-4 വർഷം മെന്റേഴ്സ് ഉണ്ടായിരുന്നു. അതായത് ഓരോരുത്തർക്കും ഓരോരോ സീനിയർ ഡിവോട്ടീസ് ഉണ്ടാവും ഗൈഡ് ചെയ്യാൻ, ഒരു ഗൈഡിനെ പോലെ. നമ്മുടെ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളും ആധ്യാത്മിക എല്ലാ കാര്യങ്ങളും അവർക്ക് അറിയാൻ പറ്റും. എന്നിട്ട് നമ്മൾ അവരോട് സംസാരിച്ച് അതിനുള്ള സൊല്യൂഷൻസ്, കാരണം അവർ ഓൾറെഡി ഇതൊക്കെ ഓവർകം ചെയ്ത ആൾക്കാരായിരിക്കും, എല്ലാം അനുഭവിച്ച ആൾക്കാരായിരിക്കും, അല്ലെങ്കിൽ അവർക്ക്
കൂടുതൽ നമുക്ക് നന്നായിട്ടുള്ള ഉപദേശങ്ങൾ തരാൻ പറ്റും. അതുപോലെ നമ്മൾ ഫോളോ ചെയ്ത് കഴിയണം. ഉപദേശങ്ങൾ കേട്ടിട്ട് വെറുതെ മറ്റു ചെവിയിലൂടെ വിടലല്ല, അതുപോലെ നമ്മൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഉയർന്നു വരാൻ പറ്റും. അപ്പൊ നമ്മള് നല്ലോണം വിശ്വാസമുള്ള ഒരാള്, അല്ലെങ്കിൽ നമുക്ക് സമയമൊക്കെ തരാൻ പറ്റുന്ന ഒരാളോട് ഇരുന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ അതാണ് എന്താ ഗുഹ്യമാക്കിയാതി പൃച്ഛതി അല്ലെ. അസോസിയേഷൻ അതിന്റെ മെയിൻ ഉദ്ദേശം അത് തന്നെയാണ്, ഗുഹ്യമാക്കിയാതി പൃച്ഛതി. അപ്പൊ അത് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഭക്തിയിൽ ഒരുപാട് മുന്നേറാൻ പറ്റും, ഒരുപാട് തടസ്സങ്ങൾ ഇല്ലാതെ. പക്ഷെ അവരുടെ ഉപദേശങ്ങൾ അതുപോലെ സ്വീകരിക്കാൻ നമുക്ക് പറ്റണം. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പൊ 7ാമത്തെ ശ്ലോകത്തിൽ പിന്നെ എന്താ പറയുന്നത്, പരമദിവ്യത്വ പുരുഷന്റെ ലോകാതവും കളങ്കരഹിതമായ മഹാത്മ്യങ്ങളെ താങ്കൾ യഥാർത്ഥമായി വർണ്ണിച്ചില്ല. അതാ പറയുന്നത് അല്ലെ, സവിസ്തരമായി വർണ്ണിച്ചില്ല. അപ്പൊ അതാണ് മെയിൻ കാരണം. എന്താണ് നാരദമുനിയുടെ വിലയിരുത്തൽ എന്തൊക്കെയാ? ആദ്യത്തെ കാരണം മെയിൻ പറയുന്നത് ഭഗവാന്റെ പരമദിവ്യത്വ പുരുഷന്റെ ലീലകളെ കുറിച്ചിട്ടും മഹാത്മ്യത്തെ കുറിച്ചിട്ടും അദ്ദേഹം, അതായത് വ്യാസദേവൻ വർണ്ണിച്ചില്ല, വേദങ്ങളിലൊന്നും വർണ്ണിച്ചില്ല. അതാണ് മെയിൻ കാരണം. ഹൃദയത്തിൽ നിങ്ങൾ സംതൃപ്തനല്ല എന്ന വസ്തുത സൂചിപ്പിക്കുന്നത് നിങ്ങൾ പരമപുരുഷനെ വേണ്ടത്ര മഹത്വപ്പെടുത്തിയിട്ടില്ല എന്നതാണ്. അപ്പൊ പരമദിവ്യത്വ പുരുഷനെ കുറിച്ചിട്ട് എഴുതിയില്ല. ഹിസ് ഹോളിനെസ് ഗൗർഗോവിന്ദ സ്വാമി മഹാരാജന് ഒരു ദിവസം ഭാഗവത ക്ലാസ് എടുത്തില്ലെങ്കിൽ തലവേദന വരും അത്രേ. അതായത് ഭാഗവതം ക്ലാസ് പറഞ്ഞാൽ ഭഗവാനെ കുറിച്ച് പറഞ്ഞില്ലെങ്കിൽ അപ്പൊ അദ്ദേഹം ഉടനെ പോയിട്ട് ആരെങ്കിലും ഉണ്ടാവും, ചിലപ്പോ ഒരു ശിഷ്യനായിരിക്കും, 2 ശിഷ്യന്മാരായിരിക്കും, എങ്കിലും അവരോട് ഭഗവാനെ കുറിച്ച് സംസാരിക്കും. ഭഗവാനെ കുറിച്ച് ഇങ്ങനെ സംസാരിച്ചാൽ മാത്രമേ അദ്ദേഹത്തിന് ഒരു ആനന്ദം കിട്ടും. അല്ലെങ്കിൽ അദ്ദേഹത്തിന് അത്രയും തലവേദന വരണമെങ്കിൽ അത് അത്രയും സ്ട്രെസ് കാരണം, അല്ലെങ്കിൽ അപ്പൊ അദ്ദേഹത്തിന് ആ ഒരു സന്തോഷം കിട്ടുന്നത്. അപ്പൊ അതിലൊക്കെ നമുക്ക് പ്രൂഫാണ് അല്ലെ, നമുക്ക് മനസ്സിലാവുന്നുണ്ട്. എന്താ പറയാ ഭഗവാനെ കുറിച്ച് പറഞ്ഞില്ലെങ്കിൽ നമുക്ക് ആ ഒരു ആനന്ദം ലഭിക്കില്ല എന്നുള്ളത്. അപ്പൊ ഇദ്ദേഹം പറയാണ്, നിങ്ങള് വേണ്ടത്ര മഹത്വപ്പെടുത്തില്ല എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ലീലകളെ കുറിച്ചിട്ടും ഭക്തിയുത സേവനത്തിനെ കുറിച്ചും പറഞ്ഞില്ല. പിന്നെ ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സംതൃപ്തമാക്കാത്ത ആ ദർശനം മൂല്യരഹിതമായി ഗണിക്കപ്പെടുന്നു. അപ്പൊ ഭഗവാന്റെ സംതൃപ്തിപ്പെടുത്താൻ പറ്റില്ല. യസ്മിൻ തുഷ്ടി ജഗത്തുഷ്ടം, ഭഗവാനെ സംതൃപ്തിപ്പെടുത്താലേ എല്ലാവർക്കും സംതൃപ്തിയാവും അല്ലെ. യഥോ തരോർ മൂല നിഷേചനീന എന്ന് പറഞ്ഞാ വൃക്ഷത്തിന്റെ വേരിന് പകർന്നു കൊടുക്കുന്ന ജലം അതിന്റെ ബാക്കി ശിഖകളിലും ചില്ലകളിലും എല്ലായിടത്തും എത്തും അല്ലെ. അതുപോലെ ആഹാരം നമ്മൾ എവിടെ ഇടണം? ആമാശയത്തിൽ ഇടണം. എങ്കിൽ മാത്രമേ എല്ലാ ഇന്ദ്രിയങ്ങളെയും പോഷിപ്പിക്കാൻ പറ്റൂ. പക്ഷെ ഭക്തിയുത സേവനത്തിലൂടെ പരമദിവ്യ പുരുഷനായ ഭഗവാന് സമർപ്പിക്കുന്ന ആരാധനകൾ ആ പരമോന്നത വ്യക്തിത്വത്തിന്റെ ഭാഗങ്ങളായ ദേവന്മാർക്കും യാന്ത്രികമായി സംതൃപ്തരായി. ഇപ്പൊ എന്താ നവമി അല്ല, ഇതൊക്കെ വരെയാണ് ദുർഗാപൂജ, ഇതൊക്കെ നമ്മൾ ചെയ്യും. അപ്പൊ അതില് നമ്മൾ ആ നവമി പൂജ ഒക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഭഗവാന്റെ ലക്ഷ്മിനെ മാത്രം പൂജിച്ചിട്ട് കാര്യമില്ല, നാരായണൻ ഉണ്ടെങ്കിലേ അവിടെ ലക്ഷ്മി ഉള്ളൂ അല്ലെ. അപ്പം എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്? കൃഷ്ണ ഭക്തി തരാൻ വേണ്ടി, കൂടുതൽ കൂടുതൽ ഭക്തിയുടെ സേവ തരാൻ വേണ്ടിയിട്ടാണ് ഇവിടെ പ്രാർത്ഥിക്കേണ്ടത്. അല്ലെങ്കിൽ നമുക്ക് അത് വേറെ തന്നെ ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു കുട്ടികള് കോളേജിൽ പഠിക്കണം, അവര് കൃഷ്ണാപത്തിലാണ്. അപ്പൊ അവര് നവമിന്റെ സമയത്ത് എല്ലാവരും വെജിറ്റേറിയൻസ് ആവും അല്ലെ 9 ദിവസം. എന്നിട്ട് പിന്നെ അവര് വ്രതം മുറിക്കും എന്നൊക്കെ പറയും. എന്നിട്ട് കോളേജില് അവരോട് ചോദിച്ചത്, ടീച്ചർ ചോദിച്ചത്, നിങ്ങൾ വ്രതം മുറിക്കുന്നില്ലേ എന്നൊക്കെ. ടീച്ചറെ, നമ്മൾ ഓൾറെഡി നമ്മൾ വെറും പച്ചക്കറി മാംസമൊന്നും കഴിക്കില്ല, നമ്മള് എന്താ പറയാ വെജിറ്റേറിയൻസ് ആണ്, നമുക്ക് ഇവിടെ വ്രതം മുറിക്കേണ്ട തന്നെ ആവശ്യമില്ല. കാരണം നമ്മൾ എപ്പോഴും 365 ദിവസം പച്ചക്കറി തന്നെ കഴിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പൊ അവർക്ക് അത് അതിശയം, നമുക്ക് ഈ 9 ദിവസം നവമിയുടെ 9 ദിവസം തന്നെ കഴിക്കാണ്ടിരിക്കാൻ പറ്റുന്നില്ല. ചില വീട്ടിലൊക്കെ ഇപ്പോഴും കഴിക്കുന്നുണ്ട് ആൾക്കാർ. ആ ഒരു 9 ദിവസം പോലും അവർക്ക് ചെയ്യാൻ പറ്റുന്നില്ല. അറ്റ്ലീസ്റ്റ് മണ്ഡലകാലത്തൊക്കെ ചില വീട്ടിലൊക്കെ ചെയ്യുന്നുണ്ട്, ശബരിമലക്കൊക്കെ പോകേണ്ടതുണ്ട്. അതുപോലും ചെയ്യാൻ പറ്റാത്ത ആൾക്കാരുണ്ട് അല്ലെ. അത്രയും അവര് ആ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ നടക്കണം. അവർക്ക് അതിനെ പറ്റി ഒന്നും അറിയില്ല, അവര് അജ്ഞതയിലാണ് ഉള്ളത്. പക്ഷെ ഒരു കൃഷ്ണ ഭക്തന് മാത്രമേ അവർക്കുള്ള ആ ഒരു അജ്ഞാത സുഹൃതി. അപ്പൊ അവർക്ക് നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? എങ്ങനെയെങ്കിലും കൃഷ്ണപ്രസാദൊക്കെ കൊടുത്തിട്ട് അവർക്ക് കുറച്ചെങ്കിലും സുഹൃതി കൊടുക്കാൻ പറ്റും അല്ലെ. അവർക്ക് വേണ്ടി നാമം ജപിക്കുക, അതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നല്ല മാറ്റം ഉണ്ടാവും. എല്ലാ ദിവസവും ഒരു മാതാജി മകന് വേണ്ടിയിട്ട്, മകൾക്ക് വേണ്ടിയിട്ട്, ഭർത്താവിന് വേണ്ടിയിട്ടൊക്കെ നാമം ജപിക്കട്ടെ. എത്രയോ വർഷമായിട്ട് മാതാജി ജപിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ അത് അവരെ പേര് പറഞ്ഞിട്ട് ഇങ്ങനെ ഭഗവാനോട് അവർക്ക് ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്, അവരെ കൃഷ്ണാപത്തിൽ കൊണ്ടുവരാൻ വേണ്ടി. കാരണം നമ്മളെ എല്ലാ പ്രീച്ചേഴ്സിനും ഒരു ഡിഫക്റ്റ് ഉണ്ട്. നന്നായിട്ട് ക്ലാസ് എടുക്കും, ഒരുപാട് പേരെ കൃഷ്ണാപത്തിൽ വരും. പക്ഷെ സ്വന്തം കുടുംബത്തില്
കൃഷ്ണാബോധം പകർത്താൻ പറ്റില്ല. കാരണം ഞാൻ തന്നെ ഇപ്പൊ വീട്ടിലൊക്കെ പോയിട്ട് എന്തെങ്കിലും കൃഷ്ണാബോധത്തിലെ കുട്ടി പറഞ്ഞാൽ പറയും, ആ എനിക്ക് എന്താ അറിയാം, തുടങ്ങി അവള് കൃഷ്ണാബോധത്തിനെ പറ്റി പറയാൻ. അല്ലെങ്കിൽ ബന്ധുക്കളൊക്കെ വിചാരിക്കും അത് എന്താ ചെറിയ പ്രശ്നമുള്ള ആളാണെന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ വിടും. അതായത് അവർക്ക് അതിനൊന്നും താല്പര്യമില്ല. പിന്നെ എന്താ പറയാ, ഇത്ര ചെറിയ പ്രായത്തിൽ എന്താ സംസാരിക്കുന്നത്, അത് കറക്റ്റ് അല്ല നിങ്ങൾ പറയുന്നത്, അവർ കേൾക്കില്ല. ഇപ്പൊ ഭഗവാൻ കൃഷ്ണൻ വൃന്ദാവനത്തിൽ ഭഗവത്ഗീത പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും സംഭവിച്ചത്? വൃന്ദാവനത്തിലാണ് ഭഗവാൻ ഭഗവത്ഗീത പറയുന്നത്. സർവധർമാം പരിത്യജ്യ മാമേകം ശരണം വ്രജ എന്നൊക്കെ പറഞ്ഞ ഗോപിമാരുടെ അടുത്തൊക്കെ പറഞ്ഞു. അപ്പൊ എന്ത് സംഭവിക്കും അവിടെ? ആരും കേൾക്കൂല. ആരും മൈൻഡ് ചെയ്യില്ല കൃഷ്ണൻ. കാരണം അവിടെ കൃഷ്ണൻ ഭഗവാനല്ലല്ലോ. തുമിക്കോൻ പൊടലോ തുമി അമിഷോ, നീ ആരാ, നിന്റെ വിചാരം നീ വലിയ ആരോ എന്നാ? ഒന്നുമില്ല കൃഷ്ണ, നീയും ഞാനൊക്കെ തുല്യാണ്. അങ്ങനെയാണ് ഗോപന്മാര് അല്ലെ. ഗോപിമാർക്കൊക്കെ അവിടെ വൃന്ദാവനത്തിൽ. അതുകൊണ്ടാണ് അവിടെ ലഡുഗോപാലിനെ വെക്കുന്ന എന്താ, അവർക്ക് ഭഗവാൻ ചെറിയ കുട്ടിയാണ്, അവിടെ ഭഗവാനല്ല. അവർക്ക് കൃഷ്ണൻ ഭഗവാനല്ല. എന്താ പറയാ, വ്രജത്തിലെ രാജാവിന്റെ മകൻ അത്രേ ഉള്ളു. അല്ലെങ്കിൽ വ്രജവാസിയാണ്, അവർക്ക് ഗോപനാണ് കൃഷ്ണൻ, ഭഗവാനല്ല അവർക്ക് അവിടെ. അതുകൊണ്ട് ഭഗവാൻ ഭഗവത്ഗീത അവിടെ പറയാറില്ല. പുറത്ത്, വൃന്ദാവനത്തിന് പുറത്ത് മാത്രം. അപ്പൊ നമ്മൾ എവിടെയാണ് പ്രീച്ച് ചെയ്യേണ്ടതെന്ന് ടൈം, പ്ലേസ്, സർക്കംസ്റ്റൻസ്, അല്ലെങ്കിൽ സമയം, സിറ്റുവേഷൻ ഒക്കെ നോക്കിയിട്ട് വേണം നമ്മള് പ്രചാരണം നടത്താൻ വേണ്ടി. എല്ലായിടത്തും അത് വർക്കാവില്ല. പക്ഷെ ഇവിടെ നാരദ് മുനി എവിടെ പോയാലും, മൃഗാരിയുടെ ഉദാഹരണം അല്ലെ, മൃഗങ്ങളെ പകുതി കൊന്ന് തിന്ന ആള് മൃഗാരി, രത്നാകരൻ വാൽമീകി ആയത്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരെ പോലും നാരദ് മുനിക്ക് മാറ്റാൻ പറ്റി. അതുകൊണ്ട് നാരദ് മുനി അത്രയും ശുദ്ധ ഭക്തനാണ്. രണ്ടാമത്തെ കാരണം. അപ്പൊ ആദ്യത്തെ കാരണം എന്താ? നിരാശയ്ക്ക് ആദ്യത്തെ കാരണം എന്താ? ആദ്യത്തെ കാരണം എന്തായിരുന്നു വ്യാസദേവന്റെ നിരാശയുടെ? ഭഗവാനെ പറ്റി ഒന്നും പറഞ്ഞു. മഹത്വങ്ങളെ കുറിച്ച് വിവരിച്ചില്ല. വ്യാസദേവന്റെ നിരാശയ്ക്കുള്ള നാരദ പറഞ്ഞ രണ്ടാമത്തെ കാരണം എന്താ? അത് 9ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. യഥാ ധർമാദയശ്ചാർത്ത മുനി വര്യാനുകീർത്തിതഃ ന തഥാ വാസുദേവസ്യ മഹിമാ ഹ്യനുവർണിതഃ. അപ്പൊ 9ാമത്തെ ശ്ലോകം. അപ്പൊ ആദ്യത്തെ കാരണം ഭഗവാന്റെ മഹത്വങ്ങളെ പറഞ്ഞിട്ടില്ല. പിന്നെ മതപരമായ അനുഷ്ഠാനങ്ങളിൽ ആരംഭിക്കുന്ന 4 തത്വങ്ങൾ സവിസ്തരമായി താങ്കൾ വിശദീകരിച്ചുവെങ്കിലും ശ്രേഷ്ഠ ഋഷിയായ അങ്ങ് പരമദൈവത്വ പുരുഷനായ ഭഗവാൻ വാസുദേവന്റെ മഹാത്മ്യങ്ങൾ വർണ്ണിച്ചില്ല. അപ്പൊ വേദങ്ങളൊക്കെ പറഞ്ഞു. അതായത് ശ്രീല വ്യാസദേവൻ അതുവരെ വിവിധ പുരാണങ്ങളിലൂടെ ഭഗവാന്റെ മഹത്വങ്ങൾ, 4 പുരുഷാർത്ഥങ്ങൾ, ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം ഭാഗമായി മോക്ഷത്തിനുള്ള മാർഗമായി വിവരിച്ചു. പക്ഷേ ഭഗവാന്റെ മഹത്വങ്ങളെ ഈ 4 പുരുഷാർത്ഥങ്ങളെ മറികടക്കാനുള്ള ഒരു മാർഗമായി വിവരിക്കേണ്ടതുണ്ട്. മഹിമാഹി അനുവർണിത. അതായത് വ്യാസദേവൻ ചില ഭാഗങ്ങളിൽ ഭഗവാനുള്ള അതീന്ദ്രിയ ഭക്തിയുത സേവനത്തെ 4 പുരുഷാർത്ഥങ്ങളെക്കാൾ ഉയർന്നതായി വിശേഷിപ്പിച്ചിട്ടുണ്ടെങ്കിലും അദ്ദേഹം ആവർത്തിച്ച് മഹത്വപ്പെടുത്തിയിട്ടില്ല. അതായത് ഭക്തിയുത സേവനം. അപ്പൊ ഒന്ന്, ഭഗവാന്റെ മഹത്വങ്ങളും ഭഗവാന്റെ ലീലകളും പറഞ്ഞില്ല. 2, ഭക്തിയുത സേവനത്തെ കുറിച്ച് പറഞ്ഞില്ല. ധർമാർത്ഥ കാമമോക്ഷത്തെ കുറിച്ചിട്ടാണ് സംസാരിച്ചത്. അതല്ല, ഈ ധർമാർത്ഥ കാമമോക്ഷത്തെ എന്ത് ധർമ്മമായിട്ടാ പറയുന്നത് അറിയോ? കൈടവ ധർമ്മം. വെരി ഗുഡ്. അത് എത്രാമത്തെ ശ്ലോകത്തിലാ? 2ാമത്തെ ശ്ലോകം. 2ാമത്തെ 1:2 അല്ലെ. ധർമ്മ പ്രോചിത കൈടവോത്ര പരമോ പരമ നിർമ്മത്സരാനാംസരം. അതിൽ കൈടവ ധർമ്മം എന്ന് പറയുന്നത് ഈ ധർമ്മ അർത്ഥ കാമമോക്ഷത്തെയാണ് അങ്ങനെ പറയുന്നത്. അപ്പം മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ മഹത്വങ്ങളെ കുറിച്ച് പറഞ്ഞില്ല. 2ാമത് ഭക്തിയുത സേവനത്തെ കുറിച്ച് പറഞ്ഞില്ല. അപ്പൊ ഇതാണ് മെയിൻ ആയിട്ടുള്ള കാരണം. വ്യാസദേവൻ വിഷമം ഉണ്ടാവാനുള്ള 2 മെയിൻ കാരണം. അപ്പൊ അത് നാരദ് മുനിയായ ഗുരു എത്ര പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റി അല്ലെ. വ്യാസദേവനെ സ്വയം അത് മനസ്സിലായില്ല, പക്ഷെ ഗുരുവായ നാരദ് മുനിക്ക് അത് മനസ്സിലായി. ഓക്കെ, ഈ ശ്ലോകം വളരെ 11ാമത്തെ ശ്ലോകമാണ് പഠിക്കേണ്ടെങ്കിലും 10ഉം വളരെ പ്രധാനപ്പെട്ട ശ്ലോകമാണ്. ചിത്രപദം ഹരേർയേഷോ ജഗത് 11, 17, 18 കാണുന്നുണ്ടല്ലോ. 4 ശ്ലോകങ്ങൾ കാണുന്നുണ്ടല്ലോ. 10, 11 ഒക്കെ ഉണ്ട്. ഈ ശ്ലോകമൊക്കെ നമ്മളൊക്കെ പഠിച്ചിരുന്നു ഭക്തി വൈഭവില്. ശരിക്കും ഈ ശ്ലോകം കൂടെ ഉണ്ട്. 10ഉം 11ഉം ഉണ്ട്. 17 ഇമ്പോർട്ടന്റ് ആ മാതാജി. 17
നയത്വചിത്ര പദം ഹരിഷോ ജഗത് പവിത്രം പ്രഗണീത കർഹിച്ചിത് തത്വായ സംതീർത്ഥമുഷന്തി മാനസാ നയത്ര ഹംസം നിരമന്തി ശിക്ഷയ നയത്വചിത്ര പദം ഹരേരീഷോ. അപ്പൊ ഭഗവാനെ കുറിച്ച് സംസാരിച്ചില്ലെങ്കിൽ അതൊക്കെ എന്താ, ഈ കാക്കകളെ കാണുന്നില്ലേ അല്ലെ, ചപ്പു ചവറൊക്കെ ഉള്ള സ്ഥലത്തെ കാക്കകൾ ഇരിക്കും. അപ്പം അങ്ങനെയാണ് ഭഗവാനെ കുറിച്ചില്ലാത്ത വിഷയങ്ങളെ കുറിച്ച് സംസാരിച്ചത് ഭഗവാനെ കുറിച്ച്. പക്ഷെ എത്ര ഹംസം തത്വായസം തീർത്ഥമുഷന്തി മനസ്സ്. അപ്പം ഒരു ഹംസം എവിടെയാ ഉണ്ടാവുക? ഒരു പരിശുദ്ധമായ വെള്ളത്തിൽ മാത്രമേ, അല്ലെങ്കിൽ ഹംസത്തിന് വെള്ളവും പാലും മിക്സ് ആക്കി കൊടുത്താൽ ആ പാല് മാത്രം കുടിക്കാൻ പറ്റും. അതാണ് കൃഷ്ണാവബോധം മഹത്വത്തെ കുറിച്ച് പറയുന്ന ആൾക്കാർക്ക് ഹംസത്തെ പോലെയായിരിക്കും. അവർ നല്ലത് മാത്രം. ഇപ്പം കാവ്യാത്മകവും മനോഹരമായി രചിക്കപ്പെട്ടതും എന്നാൽ ഹരേറിയശോ കൃഷ്ണന്റെ മഹത്വങ്ങൾ ഇല്ലാത്തതുമായ വാക്കുകൾ കാക്കകളെ പോലുള്ള മനുഷ്യരെ ആകർഷിക്കും. ഇപ്പം പല ചായക്കടയിലൊക്കെ നിങ്ങൾ പോയാൽ കാണാം അല്ലെ, ഒരു ബെഞ്ചും ഡെസ്കൊക്കെ ഇട്ടിരുന്ന അവിടെ ഒരുപാട് റിട്ടയർ ആയ ആൾക്കാർ, വയസ്സായ ആൾക്കാർ എന്തെങ്കിലും ന്യൂസ് ഒക്കെ കേട്ടിട്ട് അവിടെ ന്യൂസ് പേപ്പർ ഒക്കെ വായിച്ചിട്ട് എന്താ പറയുക ഡിസ്കസ് ചെയ്യുക, മണിക്കൂറുകളോളം ഇരുന്നിട്ട് അവര് സമയമൊക്കെ കളയും ഭൗതികമായിട്ട് വിഷയങ്ങളെ കുറിച്ച് സംസാരിച്ചിട്ട് അല്ലെ. ഗ്രാമ്യ കഥ നാ ശുനിബേ നാ ബോലിബേ മഹാപ്രഭു പറയുന്നത്. പക്ഷെ അത്രയും സമയം അവര് കളയും. എന്റെ വീട്ടടുത്തൊരു അമ്പലമുണ്ട്, കൃഷ്ണന്റെ അമ്പലം. അപ്പൊ അവിടെ ഭഗവാന്റെ ശ്രീകോവിൽ അത് പുറത്തേക്ക് ഇറങ്ങിയിട്ട് പുറത്തേക്ക് വരുന്ന സ്ഥലത്ത് സ്റ്റെപ്പ് ഉണ്ട്. അത് ഭഗവാനെ അവിടെ കയറി പോകേണ്ടത് ശ്രീകോവിലിന്റെ ഉള്ളിലേക്ക്. പിന്നെ അത് കഴിഞ്ഞ് നാലമ്പലം ചുറ്റന്റെ അവിടെ അത് കഴിഞ്ഞ് ഇറങ്ങി വരണം. പക്ഷെ അവിടെ തന്നെ ഒരു മണ്ഡപം ഉണ്ടായിരുന്നു. അപ്പൊ ശരിക്കും അതൊരു കല്യാണ മണ്ഡപമാണ്. അവിടെ കല്യാണമൊക്കെ നടത്താം. പക്ഷെ എല്ലാ ദിവസവും ഒന്നും കല്യാണം ഇല്ലല്ലോ. അപ്പൊ അവിടെ കുറെ വയസ്സായ ആൾക്കാര്, ചെറുപ്പക്കാരും ഒക്കെ അവിടെ പോയിരുന്നിട്ട് ഭഗവാന്റെ സന്ധ്യാരതിക്ക് അകത്ത് നടക്കുന്നുണ്ടാവും, ആരതി നിവേദ്യമൊക്കെ ഉണ്ടാവും. പക്ഷെ അവര് ജസ്റ്റ് വരും, ഭഗവാനെ ഒന്ന് പ്രാർത്ഥിച്ചിട്ട് അവിടെ പോയിരിക്കുക. മെയിൻ ഗോസിപ്പ് അടിക്കാൻ വേണ്ടി പോകുന്നതാണ്. മണിക്കൂറുകളോളം അവിടെ ഇരിക്കും. എന്നിട്ട് സ്വർണ്ണപ്രശ്നം എന്തോ അമ്പലത്തിൽ എന്തോ സ്വർണ്ണപ്രശ്നം എന്തോ വെച്ചിട്ട് അവിടെ കണ്ടപ്പം അതിൽ കണ്ടു ആ മണ്ഡപം ഉടനെ പൊളിച്ചെടുക്കണം. എന്തുകൊണ്ടാ? ഭഗവാന്റെ മുമ്പിൽ ഇരുന്നിട്ട് ഒരുപാട് പേര് വേണ്ടാത്ത കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യുന്നു. അവിടെ ഭജനം നടക്കേണ്ട മണ്ഡപമായിരുന്നു അതോ. പക്ഷെ മണ്ഡല കാലത്ത് മാത്രമേ അവിടെ ഭജനം നടക്കൂ. ബാക്കി എല്ലാ സമയത്തും അവിടെ ഗ്രാമ്യ കഥയാണ് അവിടെ നടക്കുന്നത്. പക്ഷെ എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അടുത്ത പ്രാവശ്യം ഞാൻ ഒരു 2-3 മാസം കഴിഞ്ഞ് ഞാൻ കഴിഞ്ഞ ഓണത്തിന് പോയപ്പോ ആ മണ്ഡപം അവിടെ ഇല്ല. ഇത്രയും സ്ട്രോങ് ആയിട്ടുള്ള മണ്ഡപമായിരുന്നു. കോൺക്രീറ്റ് കെട്ടൊക്കെ ചെയ്ത് ഒക്കെ തട്ടിപ്പൊളിച്ച് ഫുള്ള് പൊളിച്ച് അവിടെ ഇപ്പം ഒന്നുമില്ല. അവിടെ ഒരു കാലി സ്ഥലം മാത്രം. അതായത് ഭഗവാൻ അത് ഇഷ്ടമല്ല. ഭഗവാന്റെ മുമ്പിൽ വന്നിരുന്നിട്ട് അവിടെ പോയി അവര് വീട്ടിൽ എന്തോ ചെയ്തട്ടെ, പക്ഷെ അമ്പലം എന്ന് പറഞ്ഞാൽ അത്രയും അങ്ങനെ ഒരു സ്ഥലമാണല്ലേ. അവിടെ ഭക്തന്മാരൊക്കെ വരുന്നത് പ്രാർത്ഥിക്കാനും വേണ്ടിയിട്ടാണ്. പക്ഷെ അവിടെ ഇരുന്നുകൊണ്ട് അപ്പൊ അത്രയും ഭഗവാൻ ഇഷ്ടമല്ല അങ്ങനെയുള്ള കാര്യങ്ങൾ. അത് ഇതിലെന്താ പറയുന്നത്, കാക്കകളെ പോലുള്ള മനുഷ്യരെ ആകർഷിക്കും അങ്ങനെയുള്ള ചപ്പുചവറ് കാര്യങ്ങൾ. അതിലൊന്നും ഭഗവാനെ കുറിച്ചിട്ട് ഒന്നുമില്ല, അതിലൊന്നും കേൾക്കാനൊന്നുമില്ല. പക്ഷെ എത്ര വേണമെങ്കിലും അവര് ഡിസ്കസ് ചെയ്യും. ചില പേരൊക്കെ കണ്ടിട്ടുണ്ടാവും ന്യൂസ് പേപ്പർ ഒക്കെ 2-3 മണിക്കൂർ ഇരുന്ന് വായിക്കും. അത് ഇത്രയും വായിക്കാൻ എന്താ ഉള്ളത് വിചാരിക്കും. നമ്മളൊക്കെ ഹെഡ്ലൈൻ വായിച്ചിട്ടാണ്. ചില പേര് ആദ്യം തന്നെ ചരമകോളാണ്. നമ്മുടെ ഫോട്ടോ ഉണ്ട്, എന്താന്നറിയില്ല അവിടെ ഇത്രയും നോക്കാനുള്ളത്. ചരമകോളാണ് ആദ്യം അടിച്ചു ഫുള്ള് വായിക്കും. ഇത്രയും വായിക്കാനുണ്ടോ ഇതിലല്ലേ. അപ്പൊ അത്രയും അവർക്ക് അതാണ് അവർക്ക് ആകർഷണം. ന്യൂസ് പേപ്പറൊക്കെ നയത്ര ഹംസ നിരമന്തി ശിക്ഷയാ. എന്റെ സീനിയർ ആയിട്ടുള്ള വൈഷ്ണവി അവരൊക്കെ കൃഷ്ണാപത്തിൽ വന്നതിന് ശേഷം ന്യൂസ് പേപ്പറെ നിർത്തി. വീട്ടിലേക്ക് ന്യൂസ് പേപ്പറെ വരുത്തുന്നില്ല. അപ്പം അടുത്തുള്ള വീട്ടുകാർ ചോദിച്ചു, അതെന്താ പൈസ ലാഭിക്കാൻ വേണ്ടിയിട്ടാണ് ന്യൂസ് പേപ്പർ നിർത്തിയത്? അതിന് വേണ്ടിയിട്ടല്ല. അതിന് പകരം ഭഗവത് ദർശൻ മാഗസീൻ ഒക്കെ വരുത്താൻ തുടങ്ങി. അപ്പൊ മാതാജി എന്ത് ചെയ്യും, 5 മാഗസിൻ വായിച്ചിട്ട് ഭഗവത് ദർശനം വാങ്ങിയിട്ട് എല്ലാ വീട്ടിലൊക്കെ കൊടുക്കും. അതിൽ കൃഷ്ണന്റെ കഥകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കാരണം അവർക്ക് ഓക്കെ അങ്ങനെ വേണമെങ്കിൽ തന്നെ ന്യൂസ് ഒരു 2 മിനിറ്റ് ഹെഡ്ലൈൻസ് മാത്രം കേട്ടാൽ, കാരണം നമുക്ക് അറിയണല്ലേ ലോകത്ത് എന്താ നടക്കുന്നത്, അതറിയണം. അപ്പൊ പ്രഭുപാത്രൊക്കെ അങ്ങനെ അതിനു വേണ്ടി ഡീറ്റെയിൽ ആയിട്ട് ന്യൂസ് ഒക്കെ വായിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഹംസങ്ങളെ പോലുള്ള ഭക്തർക്ക് അത്തരം സാഹിത്യങ്ങളിൽ ആനന്ദം കണ്ടെത്താനാവില്ല. അവർക്കത് വായിക്കാൻ പറ്റില്ല. കാരണം അവർക്ക് വായിക്കാൻ ഭഗവത്ഗീതയും ഭാഗവത ശാസ്ത്രങ്ങൾ തന്നെ ഒരുപാടുണ്ട് അല്ലെ, അതിലാണ് അവർക്ക് ആനന്ദം. പക്ഷെ ഇങ്ങനെയുള്ള കാക്കകളെ പോലെയുള്ള ആൾക്കാരാണ് ഭഗവാനെ അച്യുത ഭാവ വർജിത, അച്യുതന്റെ ഭാവം വർജിച്ച അതായത് ഉപേക്ഷിച്ചിട്ട ആൾക്കാരാണ് അങ്ങനെ ഉണ്ടാവുക. എല്ലാ വാക്കുകളും കൃഷ്ണനായിരിക്കണം എന്നില്ല, മറിച്ച് മുഴുവൻ ചർച്ചയുടെയും അവസാനം കൃഷ്ണനായിരിക്കണം.
ശ്രീമദ് ഭാഗവതവും പറയുന്നത്. ഈശാനു കഥ, മഹാരാജാവ് യയാതിയുടെ കഥ. അപ്പം എപ്പോഴും എന്താ ചെയ്യാ, യയാതി ഭഗവാനെ കുറിച്ചിട്ട് മാത്രമാണ് സംസാരിക്കുന്നത്. ഭഗവാനെ കുറിച്ച് സംസാരിച്ചില്ലെങ്കിൽ അന്ന് അദ്ദേഹത്തിന് ഒരു ആനന്ദം ഉണ്ടാവില്ല. അപ്പം നയത്ര ഹംസം ഉരന്തി ഉശിഷയ, എങ്ങനെയാണോ ഹംസങ്ങള് ഉള്ളത് പോലെ അതങ്ങനെ ആയിരിക്കണം ഭക്തന്മാര്. കാരണം ഭഗവാന്റെ വേറെ പേരെന്താ, ഭഗവാനെ വർണ്ണിക്കുന്നത് നല്ല വാക്കുകൾ കൊണ്ടാണ് ഭഗവാനെ വർണ്ണിക്കുന്നത് അല്ലെ. അപ്പൊ ഭഗവാന്റെ വേറെ ഇതെന്താ, പേരെന്താ, ഉത്തമ ശ്ലോക. അപ്പം ആയുർഹരതി വൈപുംസ ഉദയന്നസ്തം ചയൻ അസോ തസ്യർത്തേഷണോ നീത ഉത്തമ ശ്ലോക വർത്തയ. നമ്മള് സൂര്യനും ഉദയവും അസ്തമയും കൊണ്ട് നമ്മുടെ ആയുസ് തീർന്നുകൊണ്ടേയിരിക്കും അല്ലെ, ഓരോരോ വയസ്സ് കുറഞ്ഞുകൊണ്ടേയിരിക്കും. പക്ഷേ ഒരു ഉത്തമ ശ്ലോക വർണ്ണയ, ഭഗവാനെ കുറിച്ച് വർണ്ണിക്കുന്ന ആൾക്കാർക്ക് ആയുസ് കുറയും പറഞ്ഞാൽ ഭൗതികമായിട്ടുള്ള ആയുസ് കുറയും, പക്ഷെ ആധ്യാത്മികമായിട്ട് അവർക്ക് ഒന്നും സംഭവിക്കുന്നില്ല. രണ്ടാമത്തെ സ്കന്ധത്തിൽ പറയുന്നുണ്ട്, ആയുർഹരതി വൈപുംസ ഉദയന്നസ്തം ചയൻ അസൗ തസ്യർത്തേഷണോ നീത ഉത്തമ ശ്ലോക വർത്തയ. ഭഗവാൻ എന്താ പറയുന്നത്, ഉത്തമ ശ്ലോക വർത്തയ. ഉത്തമ ശ്ലോകൻ, ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള വാക്കുകൾ കൊണ്ടാണ് ഭഗവാനെ വർണ്ണിക്കുക. ഉത്തമ ശ്ലോകൻ. ആയുർഹരതി വൈപുംസ, ഉദയൻ അസ്തം, ഉദയവും അസ്തവും കൊണ്ട് എന്താ ആയുസ് കുറഞ്ഞുകൊണ്ടേയിരിക്കും. പക്ഷെ ഉത്തമ ശ്ലോകനെ കുറിച്ച് പറയുന്ന ആൾക്കാർക്ക് ഒരിക്കലും അത് ഒരു ഇതും സംഭവിക്കില്ല. ഉദിക്കുമ്പോൾ അസ്തമിക്കുന്ന സൂര്യൻ എല്ലാവരുടെയും ആയുർദൈർഘ്യം കുറക്കുന്നു. സർവശക്തനായ ഭഗവാനെ കുറിച്ചുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നത് കൊണ്ട് സമയം ചെലവഴിക്കുന്ന ഒരാൾക്ക് ഒഴികെ ഭഗവാനെ കുറിച്ച് ചർച്ച ചെയ്യുന്നവർക്ക് അത് അങ്ങനെ വരുന്നില്ല എന്ന് പറയുന്നു. അപ്പം വ്യാസദേവന്റെ അസംതൃപ്തിയുടെ കാരണം നമുക്ക് മനസ്സിലായി. ഒന്ന്, ഭഗവാനെ കുറിച്ചും ഭഗവാന്റെ മഹിമകളെ കുറിച്ച് പറഞ്ഞില്ല. രണ്ട്, ഭക്തിയുത സേവനത്തെ കുറിച്ച് പറഞ്ഞില്ല അല്ലെ. ഇതാണ് രണ്ട് കാരണങ്ങൾ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് കാണാം 10ാം സ്കന്ധം കൂടുതലായിട്ട് വ്യാസദേവനെ രചിച്ചു. പരീക്ഷിത് മഹാരാജാവിന് അതിനെ കുറിച്ച് കൂടുതൽ അറിയണമായിരുന്നു അല്ലെ. അപ്പൊ ആ വ്യാസദേവന്റെ അതൃപ്തിയിൽ ഇന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന പൊതു തത്വങ്ങൾ എന്തൊക്കെയാ, നമ്മള് ഭഗവാന്റെ മഹിമകൾ പറഞ്ഞില്ലെങ്കിലും ഭക്തിയുത സേവനം ചെയ്തില്ലെങ്കിൽ നമുക്ക് ഒരിക്കലും ആനന്ദം ലഭിക്കില്ല. വ്യാസദേവനെ പോലും, അതായത് പോലും എന്ന് പറയുന്നുണ്ടാ, കൃഷ്ണദ്വൈപായന വ്യാസ്, നാരദമുനിയുടെ ശിഷ്യനായിട്ടും അത്രയും ഉയർന്ന ഒരു രീതിയിൽ, അല്ലെ ഭഗവാന്റെ തന്നെ അവതാരമായിട്ട് പോലും വ്യാസദേവന് ഈ ഒരു അവസ്ഥയാണെങ്കിൽ, അതും വേദങ്ങളൊക്കെ രചിച്ചതിന് ശേഷം, നമ്മുടെയൊക്കെ വേദങ്ങൾ പോയിട്ട് ഇവിടെ ഒന്നും അറിയില്ല, എന്നിട്ടും നമുക്ക് എന്താ പറയാ ആ ഒരു അല്ലെങ്കിൽ നമുക്ക് സന്തോഷം ഇല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പം ഭൗതികമായിട്ട് ഒരു മാതാജി ചോദിച്ചു, എന്തിനു വേണ്ടിയിട്ടാണ് നിങ്ങൾ ഇങ്ങനെ കൃഷ്ണാവബോധത്തില് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങളെ എന്താണ് കൃഷ്ണാവബോധത്തിൽ ആകർഷിച്ചത്? ആ ഒരു ആനന്ദം തന്നെ അല്ലെ. എന്തിനു വേണ്ടിയിട്ടാണ് നിങ്ങൾ ഭൗതികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും വിട്ടത്? കാരണം ഭൗതികത്തിൽ ആനന്ദം താൽക്കാലികം മാത്രമാണ്, അത് ദുഃഖാലയം അശാശ്വതമാണെന്ന് വീണ്ടും വീണ്ടും നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. പക്ഷെ ഭക്തിയുത സേവനത്തിൽ വന്നു കഴിഞ്ഞാൽ ആ ഒരു ആനന്ദം നമുക്ക് കിട്ടും. അത് നമുക്ക് എവിടെയും പറയാൻ പറ്റില്ല അല്ലെ, ആ ഒരു ആനന്ദം. ഇങ്ങനെ നമുക്കത്, കാരണം കഴിഞ്ഞ ആഴ്ച അതിനു മുമ്പ് ശുഗദേവ് സ്വാമി മഹാരാജ്, ഒരു മഹാരാജ് ഇവിടെ വന്നു. അപ്പൊ മംഗളാരതിക്ക് എല്ലാ ദിവസവും പകുതി ഉറക്കത്തിലൊക്കെ ആയിരുന്നു. പക്ഷെ അന്ന് മഹാരാജ് പാടിയ ദിവസം എല്ലാവരും ഡാൻസ് കളിക്കുന്നത്, എല്ലാവർക്കും സന്തോഷം, ആനന്ദമായിരുന്നു. അത് നമുക്ക് പിന്നെ എവിടെയും കിട്ടില്ല. ആ ഒരു ആനന്ദം നമ്മൾ എവിടെ പോയാലും നമുക്ക് കിട്ടില്ല. അപ്പൊ ആ സമയത്ത് തന്നെ കുറെ മാതാജിമാരൊക്കെ പറഞ്ഞു, ഇവിടത്തേക്ക് മാറണം, അല്ലെങ്കിൽ അമ്പലത്തിൽ വന്ന് താമസിക്കണം, അല്ലെങ്കിൽ ഇവിടെ സേവ ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട് മാതാജി. പക്ഷെ ഒരുപാട് കാരണങ്ങൾ കൊണ്ട് പറ്റുന്നില്ല. പക്ഷെ പറ്റുന്നത്ര എന്നിട്ട് എല്ലാവരും പ്രാർത്ഥിച്ചിട്ടാ പോയത്. വേഗം തന്നെ അമ്പലത്തിന്റെ അടുത്ത്, ഇപ്പം നമ്മുടെ ഉദ്ദേശം അത് തന്നെയാ. കാരണം അമ്പലത്തിന് ചുറ്റും കുറച്ച് പേര് വീടൊക്കെ എടുത്തിട്ട് താമസിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും ഭഗവാന്റെ സേവ ചെയ്യാനും പറ്റും, ഭക്തിയുടെ സേവ ഒരുമിച്ച് ചെയ്യാനും പറ്റും. ആ ഒരു അസോസിയേഷൻ നമുക്ക് കിട്ടും. ഇപ്പൊ സത്സംഗം ഇല്ലെങ്കിൽ ഒരുപാട് പേരും ഓൺലൈനിലാണ് ചെയ്യുന്നത് അല്ലെ. പക്ഷെ ഞായറാഴ്ച ഒരു ദിവസം നിങ്ങൾക്ക് ഫിസിക്കൽ സത്സംഗം, അതായത് ഓൺലൈനിലല്ലാണ്ട് ഓഫ്ലൈൻ ശരിക്കും അത് വേണം. അത് ഒരുപാട് സ്ഥലത്ത് ഇല്ല, കുറെ കാരണങ്ങൾ കൊണ്ട്. ഓരോ സ്ഥലത്തൊന്നും അമ്പലം ഇല്ല, സത്സംഗം ഇല്ല, പിന്നെ പല പല കാരണങ്ങൾ കാരണം ആൾക്കാർ പോകുന്നില്ല. പക്ഷെ ഫിസിക്കൽ സത്സംഗം വളരെ ഇമ്പോർട്ടന്റ് ആണ്. നിങ്ങൾക്ക് അങ്ങനെ പോകാൻ പറ്റുന്നില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് യാത്രക്കെങ്കിലും പോകണം. എവിടെയെങ്കിലും യാത്ര, ഭക്തന്മാരായിട്ടും സംഘം ചെയ്തിട്ട് സത്സംഗം വളരെ പെട്ടതാണ്. എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോൾ മംഗലാപുരം അമ്പലത്തിലേക്ക് വരാം. അപ്പൊ ഡിവോട്ടീസ് ആയിട്ട് അസോസിയേറ്റ് ചെയ്ത് ഫിസിക്കൽ അസോസിയേഷൻ ഇല്ലെങ്കിൽ ഒരു വർഷത്തെ നമ്മുടെ ഭക്തിയുത സേവനത്തിനാണ് ആ ഒരു എനർജി കിട്ടുക നമ്മൾ ഈ യാത്രയൊക്കെ പോയി കഴിഞ്ഞാൽ.
അപ്പം ഇപ്പൊ അയോധ്യ യാത്ര വരുന്നുണ്ട്, അത് കഴിഞ്ഞ് പന്തൽപൂർ വിട്ടലയിലേക്ക് യാത്ര പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ യാത്ര പോയി കഴിഞ്ഞാലും ഒരു വർഷം നമ്മൾ ഭക്തിയുത സേവനം ചെയ്യേണ്ട എനർജി കിട്ടുന്ന പറയുന്നത്. അപ്പൊ നമ്മള് ഒരിക്കലും അസോസിയേഷൻ വിടാൻ പാടില്ല, അത് വേണം, വളരെ പ്രധാനപ്പെട്ടതാണ് അസോസിയേഷൻ. അപ്പം നമുക്ക് കഴിയുന്ന വ്യാസദേവന്റെ സംതൃപ്തി നമുക്ക് മനസ്സിലായി. പിന്നെ ഇപ്പം വ്യത്യസ്ത വേദ സാഹിത്യങ്ങളെ നാരദ മുനി വിമർശിക്കുന്നു. അപ്പൊ ഈ ഒരു ശ്ലോകം നമുക്ക് മനസ്സിലായല്ലോ അല്ലേ? ഓക്കെ, അത് 10ാമത്തെ ശ്ലോകം. 11ാമത്തെ ശ്ലോകം പഠിക്കേണ്ട. 10ഉം 11ഉം 18ഉം മാതാജി പറഞ്ഞാൽ അത് പഠിക്കേണ്ടതാണ്. 10ഉം പ്രധാനപ്പെട്ടതാണ്. കാരണം ഇതിലെന്താ പറയുന്നത്? നയത്ര ഹംസം നിരമന്തി ശിക്ഷയാ വായസത്തീർത്ഥം. എങ്ങനെയാണോ ഒരു ഹംസത്തെ പോലെയായിരിക്കണം ഭഗവാന്റെ ലീലകളെ ഇത് പഠിക്കാനുള്ളത് 10ഉം 11ഉം 12 12 10ഉം 11ഉം 18 അല്ലേ മാതാജി? 17 17, 18 ഉണ്ട്. 17 അല്ലേ മാതാജി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകം? നോക്കട്ടെ 17 ഏതാ? ത്യക്വാസധർമ്മം ശരണാഭുജം ഹരി. 17 17. ഇല്ല 18 ഇല്ല, 17. 10, 11, 17. ഓക്കെ, കുറച്ച് വലിയ ശ്ലോകങ്ങളാണ്, ഇപ്പോഴേ പഠിച്ചു തുടങ്ങാം. യത്വാഗ്നിസർഗോ ജനതാഗ വിപ്ലവോ യസ്മിൻ പ്രതിശ്ലോകം അപന്ത്യവന്ത്യ വീനാമാന്യനന്തശേഷോ അങ്കിതാനി ശൃണ്വന്തി ഗായന്തി ഗൃണന്തി സാധവ. ഇത് വളരെ പ്രധാനപ്പെട്ട ശ്ലോകമാണ്, 11ാമത്തെ ശ്ലോകം. ഇതിൽ എന്താ പറയുന്നത്? അനന്തപര ഭഗവാന്റെ നാമം, യശസ്, രൂപങ്ങൾ, ലീലകൾ തുടങ്ങിയ അതീന്ദ്രിയ മഹാത്മ്യങ്ങളുടെ വിശുദ്ധ വർണ്ണനങ്ങളാൽ സമ്പൂർണമായ ആ സാഹിത്യം ഒരു നവീന സൃഷ്ടിയാകുന്നു. മാത്രമല്ല ഈ ലോകത്തിലെ മാർഗഭ്രംശം സംഭവിച്ച ഈശ്വര ഭക്തി ഇല്ലാത്ത പ്രാണങ്ങളിൽ അതീന്ദ്രിയ പദകോശങ്ങളാൽ സമൃദ്ധമായ ആ ന്യൂനത സൃഷ്ടി വിപ്ലവകരമായ സമൂല പരിവർത്തനം നടപ്പിൽ വരുത്തി. ഇത് ഒരു എന്തോ പ്രിന്റിംഗ് പ്രശ്നമുണ്ട്, ഫുള്ള് ബ്ലേർഡ് ആണ് എന്റെ ഇത്. ഓക്കെ, ടൈപ്പ് പ്രിന്റ് ചെയ്തപ്പോ എന്തോ പ്രശ്നമായി തോന്നുന്നു. അപ്പൊ ഇതിലെന്താ പറയുന്നത്? വേദവ്യാസങ്ങളെ സാഹിത്യങ്ങളെ അല്ലെങ്കിൽ എല്ലാ സാഹിത്യങ്ങളെയും നാരദമുനി ഭഗവാനെ കുറിച്ച് പറഞ്ഞില്ലെങ്കിൽ, അതായത് അച്യുതഭാവ വർജിത, ഇപ്പൊ ഇതാ ഞാൻ പറഞ്ഞത് അച്യുതഭാവ വർജിത എന്ന് പറഞ്ഞാൽ എന്താ? ഭഗവാനെ കുറിച്ചിട്ടല്ല അത് വിശദീകരിക്കുന്നുണ്ടെങ്കിൽ അത് എന്താ? ഡെക്കറേഷൻ ഓഫ് എ ഡെഡ് ബോഡി, അലങ്കരിതം. അതായത് ഭഗവത് ഭക്തിഹീനസ്യ ജാതിശാസ്ത്രം ച പസ്തഭ അപ്രണസേവദേഹസ്യ മണ്ഡനം ലോകരഞ്ജനം. ഭഗവത് ഭക്തിഹീനസ്യ, ഭഗവാന്റെ ഭക്തി ഇല്ലാതെ, ഭഗവത് ഭക്തിഹീനസ്യ, ഭഗവാന്റെ ഭക്തി ഇല്ലാതെ, ജാതിശാസ്ത്രം ജപസ്തഭ, എത്ര വലിയ ജാതിയിലായാലും, എത്ര ശാസ്ത്രങ്ങൾ പഠിച്ച ആളായാലും, എത്ര വലിയ വലിയ ഉയർന്ന ആളായാലും, അപ്രണസേവ ദേഹസ്യാമണ്ഡനം ലോകരഞ്ജനം, അവർക്ക് അതൊരു ശവത്തിനെ ഡെക്കറേറ്റ് ചെയ്യുന്ന പോലെ ആയിരിക്കും എന്നാ പറയുന്നത്. അതായത് ശവത്തിന് നമ്മൾ എത്ര എത്ര വേലപ്പെട്ട ഡ്രസ്സ് ഇട്ട് കൊടുത്താലും ഓർണമെന്റ്സ് ഒക്കെ ഇട്ട് കൊടുത്താലും ഒരു കാര്യമില്ല അല്ലെ? അതായത് അതിന് അത്ര വലിയ എന്താ പറയാ, പ്രാധാന്യമില്ല. കാരണം എന്താ? അത് എന്തായാലും നശിക്കാൻ പോകുന്നതാണ്. ഒന്നിക്കൽ ആ ശരീരം കുഴിച്ചിടും അല്ലെങ്കിൽ കത്തിക്കും, എന്താണെന്ന് ചെയ്യും. അപ്പൊ അത് അതിലൊരു അർത്ഥവും ഇല്ല, അതിലൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. അതിലിപ്പം വേസ്റ്റ് ആണ് അതങ്ങനെ ചെയ്യുന്നത് അല്ലെ? അതുപോലെ നമ്മളെ ഭക്തി ഇല്ലാതെ നമ്മൾ അത്ര വലിയ ഭൗതികമായിട്ടുള്ള നേട്ടങ്ങൾ കിട്ടിയാലും നമുക്കത് ഒരു മണ്ഡനം ലോകരഞ്ജനം. ഭഗവത് ഭക്തിഹീനസ്യ, ഭഗവത് എന്ന് ഉദ്ദേശിക്കുന്നത് ഷഡൈശ്വര്യപൂർണമായ ശ്രീകൃഷ്ണ ഭഗവാനെ തന്നെയാണ്. ഭഗവത് ഭക്തിഹീനസ്യ, ഭക്തി ഇല്ലാതെ, ജാതി ശാസ്ത്രം ജപസ്തപ, എത്ര തപസ് ചെയ്താലും എത്ര വേറെ ജപം ചെയ്താലും ശാസ്ത്രങ്ങൾ പഠിച്ചാലും ജാതി എത്ര ഇതായാലും, അപ്രണസ്യവ ദേഹസ്യ മണ്ഡനം ലോകരഞ്ജനം, ആ ഒരു ശവത്തെ ഡെക്കറേറ്റ് ചെയ്യുന്ന പോലെയാണെന്നാ പറയുന്നത്. ഭക്തിപൂർവ്വ സേവനം ചെയ്യാത്ത ഒരു മഹത്തായ കുടുംബത്തിലോ രാഷ്ട്രത്തിലോ ജനനമില്ലാത്ത വെളിപ്പെടുത്തപ്പെട്ട വേദങ്ങളെ കുറിച്ചുള്ള അറിവ്, തപസ് അനുഷ്ഠിക്കൽ, വേദമന്ത്രങ്ങളുടെ ജപം എന്നിവ ഇല്ലാത്ത ഒരാൾക്ക് ഒരു മൃതദേഹത്തിലെ ആഭരണങ്ങൾ പോലെയാണ്. അത് മൃതദേഹം ഡെക്കറേറ്റ് ചെയ്യുന്ന പോലെയാണ്. അത്തരം ആഭരണങ്ങൾ പൊതുജനങ്ങളുടെ
കൃത്രിമ സുഖങ്ങളെ സേവിക്കുക മാത്രമാണ് ചെയ്തത്. ഓക്കെ, ചെയ്യുന്നത്. അപ്പം ആധ്യാത്മിക ആനന്ദം അവർക്ക് കിട്ടില്ല. അല്ലെങ്കിൽ ഭഗവത് ഭക്തിഹീനസ്യ, ഭഗവാന്റെ ഭക്തി ചെയ്യാത്തവർക്ക് ഒരിക്കലും ഇത് എന്ത് ഭൗതികമായിട്ടുള്ള നേട്ടം ചെയ്താലും അതൊക്കെ ആ ഒരു ശരീരം വിട്ടു കഴിഞ്ഞാൽ അതൊക്കെ പോയി. മൃത്യു സർവഹരശ്ചഹം. പിന്നെ കാക്കകളുടെ തീർത്ഥാടന സ്ഥലം, അത് ഓൾറെഡി പറഞ്ഞല്ലേ, തദ്വായസം തീർത്ഥം. അതായത് ഈ ഭൗതികമായിട്ടുള്ള മാഗസീന് ഇതൊക്കെ ഇല്ലേ, അതൊക്കെ വായിച്ചിട്ടും ഒന്നും കിട്ടാൻ പോകില്ല, വെറും ചപ്പുചവറ് മാത്രമാണ്. പക്ഷെ ഇതൊക്കെ എന്താ, ആത്മസാക്ഷാത്കാരത്തെ കുറിച്ചുള്ള സാഹിത്യങ്ങൾ, അതാണ് വായിക്കേണ്ടത് അല്ലെ. പിന്നെ അച്യുതഭാവവർജിതം, അതായത് ഭഗവാനെ കുറിച്ചിട്ടല്ലാത്ത കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യുന്ന സ്ഥലത്ത് നമ്മൾ അവിടെ പോകാൻ പാടില്ല, അല്ലെങ്കിൽ നമ്മൾ അതൊക്കെ ഒഴിവാക്കണം എന്നാ പറയുന്നത്. യസ്മിൻ പ്രതിശ്ലോക അബന്ധ്യവന്ത്യപി, ഇത് ഭാഗവത്തെ കുറിച്ചിട്ടാണ് പറയുന്നത്. അതായത് പരിശുദ്ധാത്മാക്കൾ എവിടെയാണ് ആനന്ദം കണ്ടെത്തുന്നത്? ഭഗവാന്റെ ലീലകളെ കുറിച്ച് സംസാരിക്കുമ്പോൾ അല്ലെ. അപ്പം തത്വാവിസർഗോ ജനതാകവിളി യസ്മിൻ പ്രതിശ്ലോകാപത്യവന്ത്യപി, ഭഗവാന്റെ ഭാഗവതം ഭഗവത്ഗീത ഒക്കെ അഭദ്രമായിട്ടാണ് നമ്മൾ ചൊല്ലുന്നതെങ്കിലും ശൃണ്വന്തി ഗായന്തി ഗൃണന്തി സാധവ, അത് എപ്പോഴും ജപിച്ചുകൊണ്ടേയിരിക്കണം, എപ്പോഴും കേട്ടുകൊണ്ടേയിരിക്കണം. അനന്തപരമായ ഭഗവാന്റെ നാമം, യശസ്, രൂപങ്ങൾ, ലീലകൾ, ഇതൊക്കെ നമ്മൾ വർണ്ണിക്കുന്ന ശാസ്ത്രങ്ങൾ അല്ലെ, ആ ഒരു സാഹിത്യം, അതാണ് വേണ്ടത്. ഈശ്വര ഭക്തി ഇല്ലാത്ത പ്രാണങ്ങളിൽ അതീന്ദ്രിയ പദകോശങ്ങളാൽ സമൃദ്ധമായ ആ ന്യൂനത സൃഷ്ടി വിപ്ലവകരമായ സമൂല പരിവർത്തനം നടപ്പിൽ വരുത്തി. ഓക്കെ, അപ്പം അതായത് അത്തരം അതീന്ദ്രിയ സാഹിത്യങ്ങൾ അപൂർണമായി രചിക്കപ്പെട്ടവയാണെങ്കിലും പൂർണ്ണമായും നിഷ്കാപട്യകരമായ പരിശുദ്ധാത്മാക്കൾ അവയെ ശ്രവിക്കുകയും ആലപിക്കുകയും സ്വീകരിക്കും. ശൃണ്വന്തി ഗായന്തി ഗൃണന്തി സാധവ, ശൃണ്വന്തി ഗായന്തി ഗൃണന്തി സാധവ. ഓക്കെ, അപ്പൊ ഇത് വളരെ വളരെ പ്രധാനപ്പെട്ടാണ്. അത് നമ്മൾ ശ്രവിക്കണം, ആലപിക്കണം, സ്വീകരിക്കുകയും വേണം. സ്വീകരിച്ച് അംഗീകരിക്കണം. മഹാപ്രഭു എങ്ങനെയാണ് അല്ലെ, മഹാപ്രഭു നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്, എല്ലാവരെയും ഇരുത്തിയിട്ട് ഭാഗവതമാണ് ഡിസ്കസ് ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. പിന്നെ ഇവിടെ നിങ്ങൾക്ക് കാണാം ശുകദേവ് ഗോസ്വാമി പരീക്ഷിത് മഹാരാജാവിനോട് ഭാഗവതം ഡിസ്കസ് ചെയ്തു. ചൈതന്യ മഹാപ്രഭു ആരുടെ കൂടിയാണ് ഇരുന്നിട്ട് ഭാഗവതം വായിക്കാറ്? ഭക്തന്മാരുണ്ട്, അതിൽ പ്രധാനമായിട്ടും അദ്വൈതാചാര്യ ഗദാധർ പണ്ഡിറ്റ്. അപ്പം അവിടെ തോട്ട ഗോപിനാഥ് അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ അവിടെ വെച്ചിട്ടാണ് മഹാപ്രഭു ഗദാധർ പണ്ഡിറ്റുമായിട്ട് 7ാം സ്കന്ധം, അതായത് പ്രഹ്ലാദ് മഹാരാജാവിന്റെ ലീലകളൊക്കെ 100 പ്രാവശ്യമൊക്കെ വായിക്കും. ഇനിയും വായിക്കും. അപ്പൊ കരഞ്ഞുകൊണ്ടാണ് മഹാപ്രഭു ഇത് കേൾക്കാറ്, പ്രഹ്ലാദനെ കുറിച്ചുള്ളത്. പിന്നെ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ട് അല്ലെ, സിദ്ധാന്ത സരസ്വതിയും ഭാഗവത ക്ലാസ്സുകളാണ് കൂടുതലായിട്ടും പ്രഭുപാദർ കേട്ടുകൊണ്ടേയിരുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ഭാഗവതം നമ്മൾ എന്താണ്, ശൃണ്വന്തി ഗായന്തി ഗൃണന്തി സാധവ. ആ ശ്ലോകം നിങ്ങൾ കുറച്ച് വലിയ ശ്ലോകമാണ്, പക്ഷെ നന്നായിട്ട് അതിന്റെ ഭാവാർത്ഥം, വലിയ ഭാവാർത്ഥം ഉണ്ട്. ശില പ്രഭുപാദർ എഴുതിയിട്ട് 3 പേജ് ഉണ്ട്, അത് 3-4 പേജ്. അപ്പൊ അതായത് ഭാഗവതത്തെ കുറിച്ചിട്ടാണ് പറയുന്നത്. ശ്രീമദ് ഭാഗവതം പോലുള്ള അതീന്ദ്രിയ സാഹിത്യങ്ങൾ സാമാന്യ ജനങ്ങളുടെ ദുഷിച്ച മനസ്സിന്റെ പ്രവർത്തനങ്ങളെ ന്യൂനീകരിക്കുന്നുവെന്ന് മാത്രമല്ല, ചില ശ്രദ്ധാവിഷയം സംബന്ധിക്കുന്ന സാഹിത്യ പാരായണത്തിന് ശേഷം അവരുടെ അതിയായ ആഗ്രഹത്തിന് ഭക്ഷണവും പ്രദാനം ചെയ്യുന്നു. ആരംഭത്തിൽ അവർക്കിത് ഇഷ്ടപ്പെടുകയില്ല. എന്നാൽ മഞ്ഞപ്പിത്തം ബാധിച്ച ഒരാൾക്ക് കൽക്കണ്ടത്തോട് വൈമനസ്യം ഉണ്ടാകുന്നു. എന്നാൽ മഞ്ഞപ്പിത്തത്തിന് ഉത്തമ പ്രതിവിധിയും കൽക്കണ്ടമാണെന്ന് നാം അറിയണം. അതുപോലെ മഞ്ഞപ്പിത്ത സദൃശമായ ഇന്ദ്രിയ പൂർണ്ണാവസ്ഥയ്ക്ക് കൽക്കണ്ടം പോലുള്ള പ്രവർത്തിക്കുന്ന ഭഗവത്ഗീത ഭാഗവത പാരായണത്തെ നമ്മള് സ്വീകരിക്കണം, അല്ലെ അനുവദിക്കണം എന്ന് പറയുന്നത്. അപ്പൊ ഭാഗവതത്തെ കുറിച്ചിട്ടാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. ശൃണ്വന്തി ഗായന്തി ഗൃണന്തി സാധുവ യത്വാഗ്വിസർഗോ ജനതാക വിപ്ലവോ യസ്മിൻ പ്രതിശ്ലോകമപദ്യവന്തമീനാമാന്യനന്ദസ്യേഷോ അങ്കിതാനയത് ശൃണ്വന്തി ഗായന്തി ഗൃണന്തി സാധവ. അപ്പൊ നമ്മള് ഇത് കേൾക്കണം, ഭാഗവതം കേൾക്കുക മാത്രമല്ല ആലപിക്കണം. അതായത് ശ്ലോകള് അത് അബന്ധ്യവന്തപി, നമ്മള് ഈ ശാസ്ത്രങ്ങളൊക്കെ ഒരിക്കലും തെറ്റായിട്ട് എഴുതില്ല, പക്ഷെ നമ്മൾ ചൊല്ലുമ്പോൾ അഥവാ തെറ്റിപ്പോയാലും പ്രശ്നമില്ല എന്ന് പറയുന്നത്. കാരണം എങ്ങനെയാണോ ഒരു കുട്ടി സംസാരിക്കാൻ തുടങ്ങുമ്പോൾ ചില വാക്കുകളൊന്നും ക്ലിയർ ആയിരിക്കില്ല, പക്ഷെ എന്ന് വെച്ചാൽ അച്ഛൻ അമ്മമാര് അതിനെ ചീത്ത പറയോ ഇല്ല, കാരണം ആ കുട്ടി പഠിക്കുന്നേ ഉള്ളൂ. അതുപോലെ നമ്മളും ഭാഗവത ശ്ലോകമൊക്കെ ചൊല്ലുമ്പം അഥവാ തെറ്റ് പറ്റിയാലും കുഴപ്പമില്ല, പക്ഷെ നമ്മളത് ചൊല്ലണം, ആലപിക്കണം. പിന്നെ
സ്വീകരിച്ച് അംഗീകരിക്കണം എന്ന് പറയും. ഒരു മാതാജി ഉണ്ടായിരുന്നു. ആ മാതാജി പ്രീച്ച് ചെയ്യാൻ വളരെ ഇഷ്ടമായിരുന്നു. പക്ഷെ ഒരുപാട് പ്രശ്നങ്ങൾ കാരണം പ്രീച്ച് ചെയ്തില്ല. അപ്പൊ അവരുടെ വീട്ടില് ചെറിയ ഗവർണിത്തായി ഡീറ്റീസ് ഉണ്ട്, വിഗ്രഹം, ഭഗവാന്റെ ഡീറ്റീസ് ഉണ്ടെങ്കിൽ അവിടെ പോയിരുന്നിട്ട് മാതാജി ഭാഗവതവും ഭഗവത്ഗീത ചൈതന്യ ചരിതാമൃതമൊക്കെ വായിച്ചു കൊടുക്കും. ആർക്ക്? ഡീറ്റീസിന് വേണ്ടിയിട്ട്, അതായത് ഭഗവാനെ എതിർത്തിട്ട്. പിന്നെ ജയാനന്ദ പ്രഭുപാദരുടെ ശിഷ്യൻ, ഇങ്ങനെ എവിടെയാണോ രഥയാത്ര, ആദ്യത്തെ രഥയൊക്കെ ഉണ്ടാക്കിയത് ജയാനന്ദ പ്രഭുവാണ്. അപ്പൊ എല്ലാ രഥയാത്രക്കും ജയാനന്ദ പ്രഭുയുടെ ഫോട്ടോ അവിടെ വെക്കണം എന്ന് പറയും. ആ ജയാനന്ദ പ്രഭു ഒരു ആപ്പിളിന്റെ മരം ഉണ്ടായിരുന്നു അവിടെ അമേരിക്കയിൽ. അവിടെ പോയിട്ട് കൃഷ്ണ ബുക്ക് വായിച്ചു കൊടുക്കും ആ മരത്തില്. കാരണം ആ മരത്തിലെ ഫ്രൂട്ട്സ് ഒക്കെ ഭഗവാൻ ഓഫർ ചെയ്യും. ഇപ്പൊ അടുത്തത് എന്തായാലും മനുഷ്യ ജന്മമായിരിക്കും. പക്ഷെ കൃഷ്ണ ബുക്ക്, അതായത് ഭഗവാന്റെ ലീലകൾ ആ മരത്തിനും കേൾക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒച്ചത്തിൽ വായിക്കും. നമ്മൾ വായിക്കുമ്പോൾ ഒരുപാട് സൂക്ഷ്മ ജീവികളൊക്കെ ഉണ്ടാവും. നമ്മൾ നാമം ജപിക്കുമ്പോൾ എല്ലാവർക്കും അതിനുള്ള എന്താ പറയാ അജ്ഞാത സുകൃതി കിട്ടും വായിക്കുമ്പോൾ ഉള്ളത്. നമ്മള് വായിക്കാൻ ശ്രമിക്കുക, കൂടുതൽ വായിക്കുക, കൂടുതൽ ഒച്ചത്തില് വായിക്കുക. സോളിനസ് രാധാ ഗോവിന്ദ മഹാരാജ് ഇപ്പൊ വൃന്ദാവനത്തിലാണ് ഉള്ളത്. അദ്ദേഹത്തിന് ആദ്യം ഇംഗ്ലീഷ് ഒന്നും അത്ര അറിയില്ല. പക്ഷെ പ്രഭുപാദർ ആദ്യകാലത്ത് ഇംഗ്ലീഷിലായിരുന്നു ശിഷ്യന്മാരോടൊക്കെ സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ പ്രഭുപാദർ ഒരു ദിവസം മഹാരാജിനെ വിളിച്ചിട്ട് പറഞ്ഞു, നീ എല്ലാ ദിവസവും ഭാഗവതം വായിക്കണം, ഭാഗവതം നന്നായിട്ട് വായിക്കണം എന്ന് പറയും. പക്ഷെ ഇംഗ്ലീഷിലാണ് പറഞ്ഞത്. അപ്പൊ അദ്ദേഹത്തിന് മനസ്സിലായില്ല. പിറ്റേ ദിവസം പ്രഭുപാദർ പോകാനാവുമ്പം അദ്ദേഹം ഇങ്ങനെ ഒരു തൂണിന്റെ പിന്നിൽ ഒളിച്ചിരിക്കണ്ടായിരുന്നു. അപ്പൊ പ്രഭുപാദർ വിളിച്ചു. ആ സമയത്ത് പറഞ്ഞു, എനിക്ക് ഇന്നലെ താങ്കൾ പറഞ്ഞത് മനസ്സിലായില്ല, എന്ത് ഉപദേശമാണ് എനിക്ക് തന്നത്? അപ്പൊ ഹിന്ദിയിൽ പറയും, നീ എല്ലാ ദിവസവും ഭാഗവതം വായിക്കണം. ഇന്നും അദ്ദേഹം എല്ലാ ദിവസവും ഭാഗവതം വായിക്കുന്നു. അപ്പൊ ഒരു ദിവസം പ്രഭുപാദർ ലേറ്റായി 12 മണിക്കാ മറ്റേ എവിടെയോ പോയിട്ട് വരുമ്പോ ബ്രഹ്മചാരി ആശ്രമിലെ ഏറ്റവും മേലെയുള്ള ഒരു റൂമിൽ ലൈറ്റ് കത്തുന്നുണ്ടായിരുന്നു. പ്രഭുപാദർ ഉടനെ പറഞ്ഞു, അത് രാധാഗോവിന്ദ മഹാരാജിന്റെ റൂമാണ്, അവൻ അവിടെ ഭാഗവതം വായിക്കുന്നുണ്ടാവും. ശരിയാ, മഹാരാജിന്റെ ശിഷ്യന്മാരും അതുപോലെ തന്നെ ഭാഗവതം നന്നായിട്ട് പ്രചരിപ്പിക്കുന്നുണ്ട്. അപ്പം ആ ഒരു പ്രഭുപാദറിൽ നിന്ന് കിട്ടിയ പേഴ്സണൽ ഇൻസ്ട്രക്ഷൻ, അത് ഗുരു തരുന്ന ജനറൽ ആയിട്ടും എല്ലാവർക്കും ഉപദേശങ്ങൾ തരും. പക്ഷെ പേഴ്സണൽ ആയിട്ട് ചില പേർക്ക് ഉപദേശങ്ങൾ തരും. അത് നമ്മള് സ്വീകരിച്ചിട്ട് അത് നമ്മൾ ഉടനെ അത് പ്രാബല്യത്തിൽ നമ്മൾ അപ്പോഴേക്കും അത് വായിക്കണം. അപ്പൊ ഇത് തെറ്റായിട്ട് വായിച്ചു. ചില ആൾക്കാർ പറയും, എനിക്ക് ശ്ലോകം ചൊല്ലാൻ അറിയില്ല, എനിക്ക് സംസ്കൃതം അറിയില്ല, ഞാൻ ശ്ലോകം ചൊല്ലില്ല എന്ന് പറയും. പക്ഷെ ആലപിക്കണം എന്ന് പറയുന്നത്. നമ്മള് തെറ്റിയാലും അബദ്ധ്യവന്ധ്യപി, തെറ്റിയാലും സാറില ചൊല്ലണം, ശ്രവിക്കണം, എന്നിട്ട് അത് കേൾക്കണം, പിന്നെ സ്വീകരിച്ച് അംഗീകരിക്കണം. ശൃണ്വന്തി ഗായന്തി ഗൃണന്തി സാത്വ. ഭാഗവതത്തിന് പ്രാധാന്യപ്പെട്ടിട്ടാണ് പറയുന്നത്. അതായത് ഈ ഭാഗവതം നിഗമകൽപതോർഗളിതം ഫലമാണ്, അല്ലെ? എല്ലാ ശാസ്ത്രങ്ങളുടെയും എസൻസ് ആണ് ഭാഗവതം. ഈ ഭാഗവതം എല്ലാ സർവശാസ്ത്രാഭിപീയൂഷ, എല്ലാ ശാസ്ത്രങ്ങളുടെയും എന്താ പറയാ, മതേക ബന്ധോ മത്സംഗൻ മദ്ഗുരു മന്മഹാതന മന്നിഷ്ടാരക മത് ഭാഗ്യമദാനന്ദ നമസ്തേ. സരണഗോസ്വാമി കൃഷ്ണ ലീലാസ്തവത്തിൽ പറയുന്നുണ്ട്, അല്ലെ? നമ്മുടെ ഭാഗ്യമാണ്, അല്ലെ? എത്രയോ കോടി പൂർവ്വജന്മകൃതം പുണ്യം തഥാ ശ്രീമദ് ഭാഗവത, അല്ലേ? അങ്ങനെയാണ് ഭാഗവതം കിട്ടിയത്. കിട്ടിക്കഴിഞ്ഞിട്ടും ചില പേരൊക്കെ ഇങ്ങനെ ലൈഫ് മെമ്പർഷിപ്പ് ഒക്കെ എടുത്ത് ഭാഗവതത്തിൽ കിട്ടി, പക്ഷെ അതൊക്കെ കവറ് വരെ പൊളിക്കാതെ അവിടെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ചെയ്യാൻ പാടില്ല. ഇരുന്ന് വായിക്കണം. നമ്മള് ഇരുന്ന് ഒരു സമയം കണ്ടെത്തി വായിക്കാൻ ശ്രമിക്കുക. ഓക്കെ. അപ്പൊ ഈ ഒരു ശ്ലോകം, 11ാമത്തെ ശ്ലോകം വളരെ പ്രധാനപ്പെട്ടതാണ്. എല്ലാവരും ഈ ശ്ലോകം പഠിക്കാൻ ശ്രമിക്കുക. 10ഉം 11ആണ് പഠിക്കേണ്ടത് കേട്ടോ. ഇപ്പോഴേ പഠിക്കാൻ ശ്രമിക്കുക. ഒരു നോട്ട്ബുക്കിൽ ശ്ലോകമൊക്കെ എഴുതി വെച്ചിട്ട് പഠിക്കുക. ചിത്രപദം ഹരിഋഷോ ജഗത് പവിത്രം പ്രഗണീത കർപ്പിച്ചിത്തത്വായ സംതീർത്ഥമുഷന്തി മാനസ നയത്ര ഹംസം പരികൃതി നിരവന്തി ശിക്ഷയ. അതിന്റെ അർത്ഥം മനസ്സിലായ എങ്ങനെയാണോ ചപ്പു ചവറക്ക സ്ഥലയില് ഭഗവാനെ ലീലകൾ പറയാത്ത സ്ഥലത്ത് കാക്കകളുടെ സ്ഥലവും, പിന്നെ ഭഗവാനെ കുറിച്ച് വർണ്ണിക്കുന്നത് ഹംസങ്ങള് ഉള്ള സ്ഥലം പോലെയാണെന്ന് പറയുന്നത്, അല്ലെ? പിന്നെ തത്വാഗ്വിസർഗോ ജനതാക വിപ്ലവോ യസ്മിൻ പ്രതിശ്ലോകമപത്യവന്ത നമാനേന്ദ അശോകങ്കിതാനിയത് ശൃണ്വന്തി ഗായന്തി ഗൃണന്തി സാധവ. നാമാനി അനന്തസ്യ യശോഅങ്കിതാനി ശൃണ്വന്തി ഗായന്തി ഗൃണന്തി സാധവ. ഈ 2 ശ്ലോകങ്ങള് പഠിക്കുക. അപ്പൊ ഇന്ന് നമ്മള് പഠിച്ചത് എന്തൊക്കെയാ? വ്യാസദേവന്റെ വിഷമത്തിന്റെ കാരണം, ഒന്ന്
ഭഗവാന്റെ മഹത്വങ്ങളെ കുറിച്ച് പറഞ്ഞില്ല, പിന്നെ ഭക്തിയുത സേവനത്തെ കുറിച്ച് പറഞ്ഞില്ല, പിന്നെ ഭക്തിയുത സേവനത്തെ കുറിച്ച് അത് ഭഗവാനെ കുറിച്ച് പറയാത്ത ബുക്കൊക്കെ എങ്ങനെയാ, അച്യുത ഭാവ വർഷിത, അതായത് അത് കാക്കകളുടെ സ്ഥലം പോലെയാണ്. പിന്നെ കാക്കകളൊക്കെ വരുന്ന സ്ഥലമാണ്. പിന്നെ ഭഗവാനെ കുറിച്ച് പറയുന്നത് ഹംസങ്ങള് അല്ലെ സ്ഥലത്താണ് പറയുന്നത് അല്ലെ. എന്തെങ്കിലും കൂട്ടിച്ചേർക്കാനുണ്ടോ ആർക്കെങ്കിലും? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. മാതാജി, നാരദ മഹർഷി ദാസിപുത്രനായിരിക്കുന്നതിന് ശേഷമാണോ ബ്രഹ്മപുത്രനാണെന്ന് പറയപ്പെടുന്നത്? അടുത്ത ജന്മങ്ങളിലാണോ? ആദ്യം ബ്രഹ്മാവിന്റെ പുത്രനായിരുന്നു. ആദ്യം നാരദമുനിയും ബ്രഹ്മാവിനും മൂന്ന് ജീവിതം പറയുന്നുണ്ട്. ഒന്ന്, ആദ്യം നാരദമുനി ബ്രഹ്മാവിന്റെ തന്നെ പുത്രനായിരുന്നു, മാനസപുത്രൻ അല്ലെ. അങ്ങനെ ബ്രഹ്മാവ് എന്തിനു വേണ്ടിയിട്ടാണ് നാരദമുനി ഉണ്ടാക്കിയത്? തലമുറകൾ ഉണ്ടാക്കാൻ വേണ്ടി ഒരുപാട്. കാരണം ബ്രഹ്മാവ് സെക്കൻഡറി ക്രിയേഷൻ, അതായത് ഭഗവാൻ ഒരുപാട് ജനസംഖ്യ കൂട്ടാൻ വേണ്ടിയിട്ട് ബ്രഹ്മാവിനെയാണ് നിർദ്ദേശിച്ചത് അല്ലെ. ബ്രഹ്മാവാണ് ക്രിയേഷൻ, ബ്രഹ്മാവാണ് സൃഷ്ടി ഇൻചാർജ്. അപ്പൊ ബ്രഹ്മാവ് സൃഷ്ടി കൂട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ മക്കളെ ഉണ്ടാക്കും. അതേപോലെ ആ സമയത്ത് നാരദമുനി ഉണ്ടാക്കി. നാരദമുനി മാനസപുത്രനായിട്ട് വന്നു. എന്നിട്ട് നാരദമുനിയോട് കല്യാണം കഴിച്ചിട്ട് കുട്ടികളൊക്കെ ഉണ്ടാക്കാൻ പറഞ്ഞപ്പം നാരദമുനി പറഞ്ഞു, ഇല്ല, ഞാൻ ബ്രഹ്മചാരിയായിട്ട് തന്നെ ജീവിക്കും. ആ സമയത്ത് ബ്രഹ്മാവ്, അച്ഛനായ ബ്രഹ്മാവ് ശപിച്ചു, ഞാൻ പറഞ്ഞത് നീ കേൾക്കില്ല, അപ്പൊ നീ എന്താ പറയാ ഗന്ധർവ ലോകത്ത് പോയി ജീവിക്കട്ടെ എന്ന് പറഞ്ഞ് ശപിക്കും. അപ്പൊ അതാണ് ആദ്യത്തെ ജന്മം ബ്രഹ്മാവിന്റെ പുത്രനായിട്ട് തന്നെയാണ് വരിക. രണ്ടാമത്തെ ജന്മമാണ് ഗന്ധർവ ലോകത്ത് ഗന്ധർവനായിട്ട് പോകും. ഗന്ധർവനായിട്ട് പോയതിനു ശേഷം അവിടെ അപ്സരകളൊക്കെ ഉണ്ടാവും. എന്നിട്ട് ഗന്ധർവനായിട്ട് മൃദംഗമൊക്കെ വായിക്കും. അപ്സരകള് എന്താ പറയാ വൃത്തം വെക്കും. അപ്പൊ ആ സമയത്ത് നാരദമുനി ഒരു അപ്സരയെ കണ്ടിട്ട് കുറച്ച് മയങ്ങിപ്പോയി. അപ്പൊ ഒരുപാട് മൃദംഗം വായിക്കുന്നത് തെറ്റി. അങ്ങനെ ദേവന്മാരവിടെ ശപിക്കും നാരദമുനി. അവിടെ ഗന്ധർവനായ നാരദമുനിയെ ശപിച്ചിട്ട് അവിടെ നിന്നാണ് മൂന്നാമത് ദാസിപുത്രനായിട്ട് ഭൂമിയിൽ വരുന്നത്. അപ്പൊ ദാസിപുത്രനായിട്ട് വരുമ്പോ അച്ഛനില്ല, ഒരമ്മ മാത്രമേ ഉള്ളൂ, വേറെ ആരും ബന്ധുക്കളില്ല. ദാസിയാണ്, അതായത് സെർവന്റ് ആയിട്ടാണ് അമ്മ തന്നെ ജീവിക്കുന്നത്. അത്രയും വേറെ ഒരു ജീവിതമാർഗമില്ല. വളരെ ദാരിദ്ര്യത്തിലാണ് ജീവിച്ചിരുന്നത്. പക്ഷേ ഭഗവാന്റെ ലീലകളാണത്. 4 ഭക്തി വേദാന്തികൾ, അതായത് ശുദ്ധ ഭക്തന്മാർ. ചാതുർമാസം എന്ന് പറഞ്ഞാൽ ഈ മഴയൊക്കെ ഉണ്ടാവുന്ന സമയമാണ്. ആ ചാതുർമാസ്യം എവിടെയും പോവില്ല. ശുദ്ധ ഭക്തന്മാരെ ഒരു സ്ഥലത്ത് അങ്ങനെ നിൽക്കും. അപ്പൊ ആ സമയത്ത് ഭക്തി വേദാന്തികൾ വരികയും അവിടെ അമ്മ ഭക്ഷണ പ്രസാദമൊക്കെ ഉണ്ടാക്കും. പക്ഷെ അത് കൊണ്ടു കൊടുക്കാനും അവർക്ക് വെള്ളം കൊടുക്കാനും അവരുടെ ഉച്ഛിഷ്ടങ്ങള്, എന്നിട്ട് അവരെ സമ്മതത്തോടെ ആ ഉച്ഛിഷ്ടങ്ങള് നാരദമുനി കഴിക്കുകയും അവര് കൃഷ്ണാവബോധം പറയുമ്പോൾ, അല്ലെ കൃഷ്ണൻ ഭഗവാന്റെ ലീലകളൊക്കെ പറയുമ്പോൾ നാരദമുനി ദാസിപുത്രനായ ചെറിയ കുട്ടി കേൾക്കുകയും ചെയ്തു. അങ്ങനെ അവരുടെ അസോസിയേഷൻ, അതായത് അവരുടെ സേവ, സാധു സംഘ കൊണ്ട്, അല്ലെങ്കിൽ അവർക്ക് മഹത് സേവ ദ്വാരം വിപ്ര, മഹത് സേവ ചെയ്തതുകൊണ്ട് നാരദമുനിക്ക് കൂടുതൽ കൃഷ്ണനെ കുറിച്ച് അറിയാനൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. എന്നിട്ട് അങ്ങനെ ഭക്തിവേദാന്തികള് 4 മാസം കഴിഞ്ഞിട്ട് അവിടുന്ന് പോവാൻ ശ്രമിച്ചപ്പോ നാരദമുനിക്കും കൂടെ പോകണമെന്നുണ്ടായിരുന്നു. പക്ഷെ കാരണം അമ്മയ്ക്ക് വേറെ ആരില്ല, ഭർത്താവില്ല, വേറെ ആരില്ല, അതുകൊണ്ട് മകൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നാരദമുനി എവിടെയും പോയില്ല, അവിടെ തന്നെ നിന്നു. അപ്പൊ അമ്മ ആ സ്നേഹബന്ധത്തിൽ അവിടെ കെട്ടിയിട്ടായിരുന്നു. പക്ഷെ അവിടെയും ഭഗവാന്റെ കൂടുതൽ കാരുണ്യം കാണിച്ചു. ഭഗവാൻ ഒരു പാമ്പിന്റെ രൂപത്തിൽ, അതായത് പാമ്പിന്റെ രൂപത്തിൽ വന്നിട്ട് ആ അമ്മ മരിക്കുകയാണ് ഉണ്ടായിരുന്നത്, ദാസിപുത്രൻ. അപ്പൊ എല്ലാവരും പറഞ്ഞു, അയ്യോ ഇത്രയും ചെറിയ കുട്ടി, ആ കുട്ടിക്ക് അച്ഛനില്ല, അമ്മയില്ല, ആരില്ലാണ്ടായി. പക്ഷെ അത് ദുഃഖമായിട്ടാണ് ഭൗതികമായിട്ടുള്ള കാണുക. പക്ഷെ ശരിക്കും അത് ഭഗവാന്റെ ബ്ലെസ്സിങ് ആയിരുന്നു, അതായത് ഭഗവാൻ അനുഗ്രഹിച്ചതാണ്. അതായത് ശുദ്ധ ഭക്തനെ ഭഗവാനിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അങ്ങനെ നാരദമുനി ഇപ്പം ആകെ ഉണ്ടായ തടസ്സം അമ്മയായിരുന്നു. അപ്പൊ അമ്മയും പോയി. അതുകൊണ്ട് ഉടനെ തന്നെ ഭക്തിവേദാന്തികൾ അന്വേഷിച്ചു പോവുകയും അവരുടെ കൂടെ കൂടി കൂടുതൽ ഭക്തി ചെയ്ത് ഒരുപാട് ശുദ്ധ ഭക്തിയിലെത്തി വീണ്ടും പഴയ നാരദമുനിയായിട്ട് തന്നെ വരും. അപ്പൊ ഇതാണ് 3 ജന്മം. ആദ്യം നാരദമുനി, പിന്നെ ഗന്ധർവ ലോകത്ത് പോകും, പിന്നെ ദാസിപുത്രനായി തിരിച്ചു നാരദമുനി. അപ്പൊ അതാണ് അവിടെ നമുക്ക് കാണാം. അടുത്ത 22 മുതലുള്ള ശ്ലോകങ്ങളൊക്കെ നാരദമുനിയുടെ ജീവിതത്തെ കുറിച്ചിട്ടാണ് പറയുന്നത്. അതിൽ കുറെ കാര്യങ്ങൾ പഠിക്കാനുണ്ട് ഭാവാർത്ഥത്തിലൊക്കെ. നിങ്ങൾ അടുത്ത ക്ലാസ്സിൽ വരുമ്പോൾ അതൊന്ന് വായിച്ചിട്ട് വരണം കേട്ടോ എല്ലാവരും. ഈ 2 ശ്ലോകം പഠിക്കാൻ ശ്രമിക്കുക. കാരണം അവസാനം പരീക്ഷയുടെ സമയം വെച്ചിട്ട് പിന്നെ ധൃതി പിടിച്ചിട്ട് കാര്യമില്ല. പഠിക്കാൻ ഇപ്പോഴേ പഠിച്ചു തുടങ്ങിയാലേ
അത് ഓർമ്മിക്കാൻ പറ്റും. ഈ 2 ശ്ലോകങ്ങൾ പഠിക്കുക. പിന്നെ നാരദമുനിയുടെ ജീവിതത്തെ കുറിച്ചിട്ടും നിങ്ങൾ കുറച്ച് വായിച്ചിട്ട് വരാം. പിന്നെ നമുക്ക് ഈസി ആയിട്ട് ക്ലാസ് എടുക്കാൻ പറ്റും വായിച്ചു കഴിഞ്ഞാൽ. അതിൽ ആ ജന്മങ്ങളൊക്കെ കുറിച്ച് പറയുന്നത് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. പക്ഷെ ദാസി പുത്രനായിട്ടുള്ള ജന്മമാണ് കൂടുതലായിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. അതൊരു കഥ പോലെയാണ്. അത് നിങ്ങൾ ഇങ്ങനെ ജസ്റ്റ് വായിച്ചു പോകാനേ ഉള്ളൂ. ഹരേ കൃഷ്ണ, പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ അവിടെ ഭക്തിയുത സേവനത്തെ കുറിച്ചിട്ടും ഭഗവാന്റെ ഭക്തന്മാരുള്ള സംഘത്തെ അസോസിയേഷനെ കുറിച്ചിട്ടും കൂടുതലായിട്ട് പ്രഭുപാദർ ഭാവാർത്ഥത്തിലൊക്കെ പറയുന്നുണ്ട്. കാരണം നാരദമുനിക്ക് ആ ഒരു വീണ്ടും നാരദമുനി ആവാൻ പറ്റിയത് അതുകൊണ്ടാണ്. അസോസിയേഷനെ കൊണ്ട് ശ്ലോകം 18 പഠിക്കണ്ടേ മാതാജി? 17 1ഉം 17 മതിയോ? 17 10 11 ശ്ലോകം പഠിക്കണോ? ഹരേ കൃഷ്ണ, 3 ശ്ലോകം. ആ മാതാജി 10, 11, 17 ഇതൊക്കെ പ്രധാനപ്പെട്ട ശ്ലോകമാണ്. 10ഉം 17ഉം 18. ഓക്കെ, 3 ഉള്ളോ? ആ ഇനി വേണോ മാതാജിക്ക്? 10, 17, 10, 11, 17 3 ഓക്കെ. കഴിഞ്ഞ അധ്യായത്തിൽ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ എല്ലാവരും സന്തോഷിച്ചില്ലേ? അപ്പൊ ഈ അധ്യായത്തിലെ കുറച്ച് 3 പഠിക്കാം. ശ്രമിക്കുക, എല്ലാവരും ശ്രമിക്കുക കേട്ടോ. ഹരേ കൃഷ്ണ. എന്തെങ്കിലും വേറെ എന്തെങ്കിലും കൂട്ടിച്ചേർക്കാനുണ്ടോ? അല്ലെ എന്ത് ഡൗട്ട് ഉണ്ടോ? ഹരേ കൃഷ്ണ മാതാജി, ഹരേ കൃഷ്ണ. മാതാജി, ആ 12 മഹാജനങ്ങളുടെ ശ്ലോകം എവിടെയാ വരുന്നത്? അത് ഏതിലോ പ്രഭുപാദർ കോട്ട് ചെയ്തിട്ടുണ്ട്. പെട്ടെന്ന് എനിക്ക് റെഫറൻസ് ഓർമ്മയില്ല, ഞാൻ പറഞ്ഞുതരാം. എവിടേക്കോ കോട്ട് ചെയ്യും പ്രഭുപാദർ. സ്വയം നാരദാസം. അത് ഭാഗവതത്തിൽ തന്നെ ഉണ്ടല്ലോ. ഭാഗവതത്തില് ഞാൻ പറഞ്ഞുതരാം. 6-ാം സ്കന്ധം 3-ാം അധ്യായം 20, 21. 6, 3, 20, 21. അതില് 12 മഹാജന്മാരുടെ പേര് പറയുന്നുണ്ട്. സ്വയംഭൂ നാരദ ശംഭൂ കുമാരോ കപിലോ മനു പ്രഹ്ലാദ ജനകോ ഭീഷ്മോ ബലി വയ്യാസകിർ അയം. ഓക്കെ, ഇതാണ് 12 മഹാജന്മാർ. ആദ്യത്തെ ശ്ലോകം 6, 3, 20. 6-ാം സ്കന്ധം 3-ാം അധ്യായം 20-ാമത്തെ ശ്ലോകം. ഇത് 12 മഹാജന്മാരുടെ പേരാണ്. സ്വയംഭൂ, അതായത് സ്വയംഭൂ ആണ് ബ്രഹ്മാവ്. നാരദമുനി, ശംഭു ശിവൻ, കുമാരൻ 4 കുമാരന്മാര്, കപിലദേവ്, മനു സ്വയംഭൂ മനു, പ്രഹ്ലാദ, ജനക മഹാരാജ്, ഭീഷ്മ പിതാമഹർ, ബലി മഹാരാജ്, വയ്യാസകിർ അയം. വയ്യാസകിർ എന്ന് പറഞ്ഞാൽ ശുകദേവ് ഗോസ്വാമി, അയം എന്ന് പറഞ്ഞാൽ വ്യാസദേവൻ. അല്ല, വ്യാസദേവനും ശുകദേവ് ഗോസ്വാമി. ഓക്കെ, അപ്പൊ ഇവരെ അതാണ് യമരാജ് കറക്റ്റ്. സോ ബ്രഹ്മാവ്, വ്യാസദേവനില്ല. ബ്രഹ്മാവും നാരദൻ, പിന്നെ ശിവൻ, 4 കുമാരന്മാർ, ദേവഹിയുടെ മകൻ കപിലദേവ്, സ്വയംഭൂ മനു, പ്രഹ്ലാദൻ, പിന്നെ ജനക മഹാരാജാവ്, പിന്നെ ഭീഷ്മ പിതാമഹർ, ബലി മഹാരാജാവ്, ശുകദേവ് ഗോസ്വാമി, പിന്നെ എനിക്ക് എന്ന് പറഞ്ഞാൽ യമരാജാണ് കേട്ടോ. എനിക്ക് എന്ന് പറഞ്ഞാൽ യമരാജാണ് ഇത് പറയുന്നത്. എനിക്കും യഥാർത്ഥ മതതത്വം അറിയാം. യമരാജാണ് ഇത് പറയുന്നത്. കറക്റ്റ്. ഓക്കെ, ഇതാണ് മഹാജന്മാർ. ഈ മഹാജന്മാരുടെ പാത പിന്തുടരണാണെന്ന് പറയുന്നത് എപ്പോഴും. ഭഗവത്ഗീതയില് 10-ാം അധ്യായത്തില് 7-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. ഭാവാർത്ഥത്തില് അല്ലെ? പ്രഭുപാദർ അവിടെയൊക്കെ കോട്ട് ചെയ്തിട്ടുണ്ട്. കുറെ ശ്ലോകങ്ങൾ എവിടെയൊക്കെയോ പ്രഭുപാദർ ഇത് കോട്ട് ചെയ്തിട്ടുണ്ട്. 538-ാമത്തെ പേജ്. ഇത് ഭാഗവതത്തിലെ ശ്ലോകമാണ്. ഭാഗവതം 6-ാം സ്കന്ധത്തിലെ ശ്ലോകമാണ്. എന്നിട്ട് പ്രഭുപാദർ അവിടെയൊക്കെ ഭഗവത്ഗീതയിലൊക്കെ കോട്ട് ചെയ്തതാണ്. അത് റെഫറൻസ് തരാണ്. ഇത് മഹാജന്മാരാണ്. അപ്പൊ മഹാജന്മാരെ, അതായത് ശുദ്ധ ഭക്തന്മാരാണ് മഹാജന്മാരെ പാത പിന്തുടർന്നതാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. 10 മണി നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം. ഹരേ കൃഷ്ണ. വാഞ്ചാകൽപതരൂപശ്ച കൃപാസിന്ധുവേവ ച പതിദാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. വൈഷ്ണവ ജയ ശ്രീല പ്രഭുപാദ് ജയ ഗ്രന്ഥ ശ്രീമദ് ഭാഗവതം കി ജയ. ഹരേ കൃഷ്ണ.